കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. കാണാൻ സാധിക്കുന്നില്ലേ? കാണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച. ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് അധ്യായം മൂന്നാണ് എടുക്കാൻ പോകുന്നത്. കർമ്മയോഗമാണ്. അപ്പൊ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പ്രവൃത്തികൾ എന്താണ് എന്നുള്ളതാണ് കർമ്മം എന്ന് പറഞ്ഞാല്. യോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായി ബന്ധപ്പെടുത്തി എന്തൊക്കെ കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, അതാണ് കർമ്മയോഗം. യോഗം എന്ന് പറയുന്നത് എപ്പോഴും ഭഗവാനുമായിട്ടുള്ള ഒരു കണക്ഷനാണ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ഏറ്റവും ആദ്യത്തെ അധ്യായത്തിൽ എന്തായിരുന്നു? അർജുനന്റെ ഒരു വിഷമായിരുന്നു അല്ലെ, എന്തുകൊണ്ട് എനിക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. അത് 5 തരത്തിൽ എന്താന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്താണ് എൻജോയ് ചെയ്യാൻ പറ്റില്ല, അതുപോലെ എന്താണ് പാപം വരും, അങ്ങനെയൊക്കെ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞു അല്ലെ. അവസാനത്തെ റീസൺ എന്തായിരുന്നു? ഇതെല്ലാം കാരണം കൊണ്ട് യുദ്ധം ചെയ്യണോ വേണ്ടേന്ന് എനിക്ക് അറിയുന്നില്ല എന്നുള്ളതായിരുന്നു അർജുനന്റെ കൺഫ്യൂഷൻ അല്ലെ. അപ്പൊ അതിന് മറുപടി ആയിട്ട് 2ാമത്തെ അധ്യായത്തില് ഭഗവാൻ എന്താണ് അർജുനനോട് പറഞ്ഞത്? ആദ്യം അർജുനൻ എന്താണ് ഒരു സ്വയം ശിഷ്യനായി തീരുകയാണ് 2:7 എന്നുള്ള ആ ശ്ലോകത്തില്. അതിനുശേഷം എന്താ പറയുന്നത്? അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ബുദ്ധിയുള്ള ആൾക്കാര് മരണത്തെക്കുറിച്ച് ഒരിക്കലും പേടിക്കില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾക്കുള്ളില് ഒരു ആത്മാവുണ്ട്. ആ ആത്മാവാണ് ശരിക്കും നീയ്, അല്ലാതെ ആ പുറത്ത് കാണുന്ന ശരീരമല്ല. ആ ജീവാത്മാവ് എന്താണ് ഒരു തലമുടി നാരിഴയുടെ 10,000-ൽ-1 ഭാഗമാണ് അല്ലെ ആ ആത്മാവുണ്ട് എന്ന് പറഞ്ഞത്, ആത്മാവിന്റെ വലിപ്പം എന്ന് പറഞ്ഞത്. ആ ആത്മാവാണ് നമ്മുടെ ശരീരത്തിന് ചൈതന്യം തരുന്നത്, അല്ലാതെ ഈ ശരീരം എന്ന് പറയുന്നത് നശ്വരമാണ്. അപ്പൊ അതിനെ നശിപ്പിക്കുന്നത് കൊണ്ട് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. വാസാംസി ജീർണാനി എന്താണ്? ഒരു പഴയ വസ്ത്രം കളഞ്ഞ് ഒരു പുതിയ വസ്ത്രം സ്വീകരിക്കുന്നത് പോലെ ഈ ആത്മാവ് ഈ ശരീരം പഴകുമ്പോ അതിനെ ത്യജിച്ചുകൊണ്ട് വേറൊരു ശരീരം സ്വീകരിക്കും. അത് മാത്രമാണ് സംഭവിക്കുന്നത്. അല്ലാതെ ശരീരത്തിന്റെ നാശം എന്ന് പറയുന്നത് നമ്മളാണ് അതിനെക്കുറിച്ച് പേടിക്കുന്നത്. അതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പറഞ്ഞു കൊടുത്തത് അല്ലെ. അതിനുശേഷം എന്താണ് പറഞ്ഞത്? ഈ കർമ്മങ്ങളെല്ലാം എന്ത് ചെയ്യണം? കർമ്മത്തിനല്ല ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കണം. സ്വാർത്ഥത എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ് അർജുനന് പറഞ്ഞു കൊടുത്തത് കഴിഞ്ഞ അധ്യായത്തില്. അപ്പൊ ഇനി കർമ്മങ്ങൾ കൊണ്ട് അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? കർമ്മം ചെയ്യണം അല്ലെ. അപ്പൊ ആ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ അർജുനന്റെ ആദ്യത്തെ സംശയം എന്താണ് നമ്മൾക്ക് നോക്കാം.
ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, പ്രഭാത് കി ജയ്. ജ്ഞാനയോഗം അല്ലെങ്കിൽ കർമ്മയോഗം. അപ്പൊ ഇവിടെ നോക്കൂ, രണ്ടും ജ്ഞാനയോഗം അല്ലെങ്കിൽ കർമ്മയോഗം എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഏതാണ് ഉത്തമം എന്നുള്ളതാണ് അർജുനന്റെ ക്വസ്റ്റ്യൻ ഇവിടെ. ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളിലെ ചോദ്യം അതാണ്. ജായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നു എങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പം ഇതിലെ കഴിഞ്ഞ അധ്യായത്തില് ഭഗവാൻ അർജുനനോട് പറയുമ്പോൾ ആദ്യത്തെ കുറച്ച് ശ്ലോകങ്ങൾ ആ 30കളിൽ 30, 31, 32 അങ്ങനെ വരും 29 അങ്ങനത്തെ ശ്ലോകങ്ങളിൽ എന്താണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ, അർജുന, ഈ ആത്മാവൻ നീ നശിപ്പിക്കുന്നില്ല, ശരീരമാണ് നീ നശിപ്പിക്കുന്നത്, അതുകൊണ്ട് നീ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് പറയാണ്. നിനക്ക് ഒരിക്കലും പാപം വരില്ല അങ്ങനെ ചെയ്യുന്നത് കൊണ്ട്. എന്താണ് നിയതമായ കർമ്മം നമ്മൾ നിർവഹിക്കണം. ഒരു ക്ഷത്രിയന്റെ ചുമതല എന്ന് പറയുന്നത് യുദ്ധം ചെയ്യുന്നതാണ്. അതും ആർക്ക് വേണ്ടിയിട്ട്? ഭഗവാന് വേണ്ടിയിട്ട്, അല്ലെ? ഭഗവത് നിശ്ചിതമാണ് ഈ യുദ്ധം എന്ന് പറയുന്നത്, ഈ ക്ഷത്രിയ യുദ്ധം എന്ന് പറയുന്നത് അതൊരു ധർമ്മയുദ്ധമാണ്. അതുപോലെ തന്നെ എന്താണ്, രണ്ട് കണ്ടീഷൻ പറയുന്നുണ്ട്. ഇത്തരം ഒരു യുദ്ധം ഒരു ക്ഷത്രിയന് ചെയ്യാൻ കിട്ടുന്നത് ഭാഗ്യമാണ്. അതില് ജയിക്കുകയാണെങ്കിൽ അവർക്ക് സ്വർഗം കിട്ടും. അല്ലാന്നുണ്ടെങ്കിലോ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് രാജ്യം ലഭിക്കും, അവർ സന്തോഷമായിട്ട് രാജ്യം ഭരിക്കാം. അതല്ലാന്നുണ്ടെങ്കിലോ അവര് വീരസ്വർഗം പ്രാപിക്കും. അതിന്റെ രണ്ട് കണ്ടീഷനാണ് പറഞ്ഞു കൊടുത്തത്. അതിനുശേഷം അവസാനം എന്താ പറയുന്നത്? സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ എന്താ പറയുന്നത്? ബുദ്ധിയുള്ള ഒരാളും സ്വയം ഇച്ഛയ്ക്ക് വേണ്ടിയിട്ട് ഒരു കർമ്മവും ചെയ്യില്ല, എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിക്കും. എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിച്ച ആൾക്കാരാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു ഭഗവാൻ. അപ്പൊ ഇവിടെ അർജുനന് സംശയം വരികയാണ്. അപ്പൊ എന്താണ്, ഇപ്പൊ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ, അല്ലെ? അപ്പൊ അതിലെ ഏതാണ് ശ്രേഷ്ഠം എന്ന് ചോദിക്കുകയാണ് ഇവിടെ അർജുനൻ. ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലാകാംക്ഷയോട് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി. അതായത് എന്തെങ്കിലും ആഗ്രഹത്തോട് കൂടിയിട്ട് കർമ്മങ്ങൾ ചെയ്യരുത് എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ അർജുനനെ സംബന്ധിച്ചിടത്തോളം അർജുനൻ എന്താണ് ചെയ്യുന്നത്? അർജുനൻ രാജ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാണ്, അല്ലെ? കാരണം അവരിൽ നിന്ന്, കൗരവന്മാരിൽ നിന്ന് തങ്ങൾക്ക് അവകാശപ്പെട്ട രാജ്യം നമ്മൾക്ക് തിരിച്ചെടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ആ യുദ്ധം അർജുനനെ സംബന്ധിച്ചിടത്തോളം. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അല്ല. അപ്പൊ അർജുനനെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോ അതാണ് അർജുനൻ ചോദിക്കുന്നത്. ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ബുദ്ധി ആണ് ശ്രേഷ്ഠന്ന് പറയുന്നു അങ്ങ്. എന്നാൽ അതേസമയം എന്താണ്, എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. എന്നിട്ടും പറയും യുദ്ധം ചെയ്യൂ അർജുന എന്ന് പറയുന്നു. അപ്പൊ ഇത് രണ്ടും ഒരു കോൺട്രവേഴ്സി അല്ലേ? അതാണ് ഇവിടെ അർജുനൻ പറയുന്നത്. കൃഷ്ണബോധം നിഷ്ക്രിയത്വം എന്ന് തോന്നിപ്പിക്കുന്ന വിധം ഒറ്റയ്ക്ക് ഒരിടത്തിരുന്ന് ഭഗവാന്റെ തിരുനാമ ഉച്ചാരണം കൊണ്ട് കൃഷ്ണബോധത്തിൽ പൂർണ്ണത കൈവരിക്കുവാൻ തുനിയുന്നത് യുക്തമല്ല. സാമാന്യ ജനങ്ങളുടെ വില കുറഞ്ഞ ആദരവ് ലഭിക്കുവാനേ അതുകൊണ്ട് സാധിക്കൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നിഷ്ക്രിയത്വം എന്ന് തോന്നിപ്പിക്കുന്ന വിധം. അതായത് നമ്മൾ പറയണം, ഓക്കെ, ഭഗവാനെ പൂജിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ നാമം ഉച്ചരിച്ചുകൊണ്ടിരുന്നു കൊള്ളാം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് യുക്തമല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മറ്റുള്ളവർ, അപ്പൊ ഇത് കാണുമ്പോൾ എന്താ വിചാരിക്കും? മറ്റുള്ളവർ വിചാരിക്കും, ഇപ്പൊ നമ്മൾക്ക് അറിയാമല്ലേ, മൃഗാരിയുടെ കഥ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. മൃഗാരിയോട് എന്താ പറഞ്ഞത്? നാരദൻ, നാമം ജപിച്ചോളൂ, നിനക്കുള്ള ഭക്ഷണം അവിടെ എത്തിക്കോളും എന്നാണ് പറഞ്ഞത്. മൃഗാരി അതനുസരിച്ച് ഭക്തി കൊണ്ടല്ല, നാരദൻ അങ്ങനെ പറഞ്ഞു, എനിക്ക് പാപങ്ങളിൽ നിന്ന് മുക്തനാകണം എന്നുള്ളത് കൊണ്ട് മൃഗാരി ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നാമം ജപിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ വിചാരിച്ചതിനേക്കാളും കൂടെ ബാക്കിയുള്ളവരൊക്കെ എന്താണ് വിചാരിച്ചത്? അവിടെയുള്ള ആൾക്കാരൊക്കെ, അയ്യോ, ഇത്രകാലം അത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്തിരുന്ന മൃഗാരി ഇപ്പൊ അതാ ഭക്തനായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഇനി അതിൽ നിന്ന് പോവാതെ വിധം നമ്മൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണം എന്ന് വിചാരിച്ച് എല്ലാവരും കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പോ അങ്ങനെ ഭക്ഷണം ലഭിക്കുന്നു. അപ്പൊ ഇത് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്? മറ്റുള്ളവർക്ക് ഒരു ദയ തോന്നുകയാണ്, ആദരവ്. അപ്പൊ സാമാന്യ ജനങ്ങളുടെ വില കുറഞ്ഞ ആദരവ് ലഭിക്കാനാണ് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ. അത് പൂർണ്ണമായ ഭക്തിയോടെ ഒരു കാര്യം ചെയ്യാതെ അതിന് ഫലം ഉണ്ടാവില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഇവിടെ അർജുനൻ എന്താ പറഞ്ഞത്? ഞാൻ സന്യാസം സ്വീകരിച്ച് വനത്തിൽ പോയിക്കോളാം എന്നാണ് പറഞ്ഞത്, അല്ലെ? പക്ഷെ അർജുനന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ തീർന്നിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യാൻ ചെയ്യുന്നത്? ഒരു സ്ഥലത്തിരുന്ന് തന്റെ കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ നാമം ജപിച്ചോളാം എന്ന് പറയുന്നത് ഒരു യുക്തമായ തീരുമാനമല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബുദ്ധിയോഗം, ആത്മീയ ജ്ഞാനാർജനത്തിനുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലോ ഏകാന്തതയിലെ തപശ്ചര്യയോ അല്ല. അപ്പൊ ശരിക്കും പറഞ്ഞ വിരക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബുദ്ധിയോഗം, ഭക്തിയുടെ സേവനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതല്ല.
എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങൽ. അപ്പൊ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി ഞാൻ എന്റെ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സെക്ലൂഡഡ് ആയിട്ടുള്ള ഒരു കാട്ടിൽ പോയി തപസ് ചെയ്യാം എന്ന് പറയുന്നതല്ല ശരിക്കും ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അതെന്താണ് എന്നുള്ളത് അടുത്ത ശ്ലോകങ്ങളിൽ വരും. യാമി ശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥമുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരം എന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ. അപ്പൊ ബ്രാഹ്മി ശ്രേണേവ വാക്യേന എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥങ്ങളാണ് വരുന്നത് അങ്ങ് പറയുന്നതില്. എന്താ പറയുന്നത്? ഒരു സ്ഥലത്ത് പറയുന്നു യുദ്ധം ചെയ്യണമെന്ന്, ഒരു സ്ഥലത്ത് പറയുന്നു നമ്മളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രവൃത്തിയും ചെയ്യാൻ പാടില്ല എന്ന്. അപ്പൊ പിന്നെ എങ്ങനെയാണ് അത് രണ്ടും ശരിയാവുന്നത്? അപ്പൊ ഇപ്പൊ എന്താ വേണ്ടത്? തദേകം വധ. തദേകം വധ എന്ന് പറഞ്ഞ എന്താണ്? ശ്രേയസ്കരമായത് ഏതോ ആ ഒന്ന് എന്നുള്ളതാണ്. തദേകം വധ എന്ന് പറഞ്ഞാൽ ആ ഒന്ന് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം കേട്ടോ. അപ്പം എനിക്ക് ഏറ്റവും ശ്രേയസ്കരം എന്തെന്ന് പറഞ്ഞു തരൂ എന്ന് പറയുകയാണ് അർജുനനോട്. ഏതൊരു സാധാരണ മനുഷ്യനും തെറ്റായ വ്യാഖ്യാനം കൂടാതെ സ്വീകരിക്കാവുന്ന വിധത്തിൽ പ്രഥമ ദൃഷ്ട്യാ കൂടിപ്പിണഞ്ഞ് കിടക്കുന്ന വിഷയങ്ങളുടെ ഇഴ പിടിച്ചെടുക്കുവാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. അതാണ് ഇപ്പൊ നമ്മൾക്കും സംശയം തോന്നാം അല്ലെ. ഒരു സ്ഥലത്ത് ഭഗവാൻ പറയുന്നുണ്ട് എന്താണ്? ഫലേച്ഛയില്ലാണ്ട് ഏത് കർമ്മങ്ങൾ ചെയ്യേണ്ട ഫുൾ ഭഗവാൻ സമർപ്പിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഭഗവത്ധാമത്തിൽ എത്താമെന്ന്. ഒരു സ്ഥലത്ത് എന്താ പറയുന്നത്? നിങ്ങൾ ഒരിക്കലും സ്വധർമ്മം ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പൊ ഇത് രണ്ടും രണ്ട് എക്സ്ട്രീം ആയിട്ടല്ലേ വരുന്നത്? അപ്പൊ രണ്ടും കൂടി ഒരേ സമയത്ത് നടക്കാൻ സാധിക്കില്ലല്ലോ എന്നുള്ളതാണ് അർജുനൻ ചോദിക്കുന്നത്. ഭഗവത്ഗീതയുടെ രഹസ്യം അറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തന്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് അർജുനൻ. അപ്പൊ യഥാർത്ഥത്തിൽ അർജുനന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ് ഈ സെന്റൻസ് പറയുന്നത്. എന്താ പറയുന്നത്? ഭഗവത്ഗീതയുടെ രഹസ്യം അറിയാനായിട്ട് താല്പര്യമുള്ള ഒരുപാട് ആൾക്കാർ പിന്നെയും വരും അല്ലെ. നമ്മളൊക്കെ അതിൽ പെട്ട ആൾക്കാരാണ്, കലിയുഗത്തിലുള്ള ആൾക്കാരാണ്. അവർക്ക് വേണ്ടിയിട്ട് തന്റെ ചോദ്യങ്ങളോടെ കൃഷ്ണാബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ്. അപ്പൊ എന്താണ് കൃഷ്ണാബോധം? എന്താണ് യഥാർത്ഥത്തില് ഭക്തി സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ് അർജുനൻ ഈ അധ്യായത്തിൽ കൂടി. ഈ ചോദ്യങ്ങളിൽ കൂടി ഭഗവാനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് അതിന്റെ ഉത്തരം. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ വിവിധാ നിഷ്ഠ പുരാ പ്രോക്താ മയാ നഖ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുകയെന്ന് ഞാൻ മുൻപ് പറഞ്ഞുവല്ലോ. അപ്പൊ ഇവിടെ എന്താ പറയുക? പാപരഹിതനായ അർജുന. കണ്ടോ അർജുനൻ എങ്ങനെയാ പറയുന്നത്? ശുദ്ധഭക്തനാണ്. പാപരഹിതൻ എന്ന് പറയുന്നതാണ് പുണ്യങ്ങളും ഇല്ല പാപങ്ങളും ഇല്ലാത്ത ഒരു അവസ്ഥയാണ് അർജുനന് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഈ പാപരഹിതൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്താ പറയുന്നത്? പാപരഹിതനായിട്ടുള്ള അർജുന തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവരും. ഇപ്പൊ രണ്ട് തരത്തിലുള്ള ആൾക്കാരെയാണ് ഇവിടെ പറയുന്നത്. തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായിട്ടുള്ള ഊഹാപോഹങ്ങൾ നടത്തുക എന്ന് പറഞ്ഞാല് നമ്മൾ അന്വേഷിക്കുകയാണ് യഥാർത്ഥത്തില് നമ്മൾ എങ്ങനെ വന്നു എന്നുള്ളത്. അതായത് ഫിലോസഫിക്കലായിട്ട് ഇപ്പൊ നമ്മള് കുറെ ഇതുണ്ടല്ലേ, ബിഗ് ബാങ് തിയറി ഒക്കെ ആണ് നമ്മൾ സാധാരണ ഈ പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായിട്ട് പറയുക. അന്നേരം മുമ്പ് അത് മുഴുവൻ ഒരു ഗോളമായിരുന്നു. അത് സ്പ്ലിറ്റ് ആയിട്ട് പല ഭാഗങ്ങളായിട്ട് മാറിയതാണ്. എന്താണ് പറയാ, പ്ലാറ്റോണിക് സംതിങ്, പ്ലൂട്ടോ സംതിങ് ഒരു ഇതുണ്ടല്ലോ, അതിങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കും. ആ വെള്ളത്തിൽ മൂവ്മെന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ മൂവ്മെന്റ് കൂടിക്കഴിഞ്ഞാൽ അത് കൂടെ അടിക്കാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ ഒരു പർട്ടിക്കുലർ ഒരു റിതത്തിൽ അത് പോകുന്നത് കൊണ്ടാണ് അതിങ്ങനെ നിലനിൽക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ അങ്ങനെയാണ് നമ്മളുടെ മോഡേൺ ശാസ്ത്രം. അപ്പൊ അതുപോലെ അന്വേഷിക്കുകയാണ്. എന്താണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, എങ്ങനെ നടന്നു, എങ്ങനെയാണ് ഇങ്ങനെ ഗാലക്സി ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴും നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ അതിന്റെ പിന്നിലാണുള്ളത് അല്ലെ. അതാണ് തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുക എന്ന് പറയുന്നത്. എന്നാൽ പൂർണ്ണമായിട്ടുള്ള വിവരം ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. ഇപ്പൊ നമ്മൾ പറയുന്ന ഭൂമിക്ക് ഒരു സാങ്കല്പികമായ അച്ചുതണ്ട് ഉണ്ട് എന്ന് പറയുന്നു. പക്ഷെ അത് ഉണ്ടോ ഇല്ലയോ, ശരിക്കും എന്താണ് സംഭവിക്കുന്നത് നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കും? ഇല്ല. നമ്മൾക്കത് കാണാനും സാധിക്കില്ല, അത് മനസ്സിലാക്കാനും സാധിക്കില്ല അല്ലെ. അതിനേക്കാളും സങ്കീർണമാണ് അതെല്ലാം. എന്നാൽ ഭക്തിപൂർവ്വ സേവനം അനുഷ്ഠിക്കുന്നവർ എന്താ വിചാരിക്കുന്നത്? ഇത് ഭഗവാന്റെ സൃഷ്ടിയാണ്, എല്ലാം ഭഗവാനാണ് എല്ലാം നിലനിർത്തുന്നത്. അത് വിശ്വസിക്കാനായിട്ട് അവരെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതിനു മുമ്പ് നമ്മളുടെ ആ കഥ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മള് മുമ്പത്തെ ക്ലാസ്സിൽ ഞാനല്ലല്ലോ നിങ്ങൾ ക്ലാസ് എടുത്തിരുന്നത്. നമ്മുടെ ഒരു ബ്രാഹ്മണന്റെ കഥ. ഒരു ബ്രാഹ്മണൻ, അതായത് നാരദനാണ്. നാരദൻ എപ്പോഴും എല്ലാ 3 ലോകങ്ങൾ ചുറ്റി സഞ്ചരിക്കുന്ന ആളാണ്. അപ്പൊ ഒരു തവണ ഭൂമിയിലേക്ക് വരുമ്പോ ഒരു ചെരുപ്പ് കുത്തി, ഒരു ആൽമരത്തിന്റെ താഴെ ഇരുന്ന ചെരുപ്പ് കുത്തുന്നുണ്ടാവും. അപ്പൊ അയാളോട് ചോദിക്കും,
ചെരുപ്പൂത്തി നാരദനെ കാണുമ്പോൾ ഭയങ്കര ബഹുമാനത്തോട് കൂടിയിട്ട് നല്ല ശുദ്ധഭക്തനായിട്ടുള്ള ഒരു ചെരുപ്പൂത്തിയാണ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന്റെ ജോലി ചെരുപ്പൂത്തലാണെന്ന് മാത്രം. വേഗം നാരദന്റെ കാൽക്കലില് സാഷ്ടാംഗ പ്രണാമമൊക്കെ ചെയ്തുകൊണ്ട് ആ ചെരുപ്പൂത്തി ചോദിക്കും, നാരദരെ എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങോട്ടാണ് യാത്ര എന്ന് ചോദിക്കും. അപ്പൊ നാരദര് പറയും, ഞാൻ വൈകുണ്ഠത്തിലേക്ക് പോവാണ്, വിഷ്ണു ദേവനെ കാണാനാണ് പോകുന്നത് എന്ന് പറയും. അപ്പോ പറയും, എനിക്കൊന്നും ആ ഭാഗ്യമില്ല നാരദരെ, അങ്ങൊക്കെ എത്ര ഭാഗ്യം ചെയ്തവനാണ്, അദ്ദേഹത്തെ അങ്ങേക്ക് എപ്പോ വേണമെങ്കിലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും, അത് എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ലല്ലോ, ആ ഭഗവാനോടൊന്ന് ചോദിക്കണം, എനിക്ക് എപ്പോഴാണ് ആ ഭഗവാന്റെ ഒരു ദർശനം ഉണ്ടാവുക, ഭഗവതാമതിലേക്ക് വരാൻ പറ്റുക എന്നുള്ളത് ചോദിക്കണം എന്ന് പറയാണ്. അപ്പൊ നാരദർ പറഞ്ഞു, ഓക്കെ ഞാൻ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് നാരദര് ചിരിച്ചുകൊണ്ട് മുമ്പിലേക്ക് പോകും. അപ്പൊ ഒരു ബ്രാഹ്മണൻ, അദ്ദേഹമാണെങ്കിൽ എപ്പോഴും പൂജാവിധികള് എപ്പോഴും പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, അമ്പലത്തിൽ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭാഗവത സപ്താഹങ്ങൾ പങ്കെടുക്കുന്നു, അങ്ങനത്തെ ഒരാളാണ്. അപ്പൊ ആ ബ്രാഹ്മണനും നാരദരോട് ചോദിക്കും, അപ്പൊ പറയും, നാരദരെ വൈകുണ്ഠത്തിലാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ എന്റെ കാര്യം ഒന്ന് ചോദിക്കണം, എനിക്ക് എപ്പോഴാണ് ഭഗവാന്റെ അടുത്തേക്ക് വരാൻ പറ്റുക എന്ന് ചോദിക്കും, പറയണം എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും പോവാണ് കേട്ടോ. അല്ല, രണ്ടുപേരും അവരവരുടെ പ്രവൃത്തി തുടരും. നാരദര് വൈകുണ്ഠത്തിലേക്ക് പോകും. അപ്പൊ വൈകുണ്ഠത്തിൽ ചെന്ന് കുശല അന്വേഷണങ്ങൾക്കൊക്കെ ശേഷം ഭഗവാന് സന്തോഷമായി, ശുദ്ധഭക്തനാണല്ലോ, നാരദനെ കണ്ടു, അതിന് സന്തോഷമായൊക്കെ സംസാരിച്ചതിന് ശേഷം അപ്പൊ നാരദൻ തിരിച്ചു വരാനതിന് മുമ്പ് ഭഗവാനോട് ചോദിക്കും, ഭഗവാനെ എന്നോട് രണ്ടുപേര് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, കാരണം എപ്പോഴാണ് അങ്ങയുടെ നാമത്തേക്ക് വരാൻ പറ്റുക, അങ്ങയെ ദർശിക്കാൻ സാധിക്കുക എന്നുള്ളത്. ഒന്ന് ആ ചെരുപ്പുകുത്തിയാണ്, ഒന്ന് ഈ ബ്രാഹ്മണനാണ് എന്ന് പറയും. ഭഗവാൻ ത്രികാലദർശിയാണല്ലോ, അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എല്ലാം അറിയാം. അപ്പൊ ഭഗവാൻ പറയും ആ ചെരുപ്പുകുത്തി മരിച്ച ഉടനെ എന്റെ അടുത്തേക്ക് വരും, പക്ഷെ ബ്രാഹ്മണന്റെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല, എത്ര ജന്മങ്ങൾ എടുക്കും എന്നുള്ളത്. അപ്പൊ നാരദർക്കേ അത്ഭുതം, ബ്രാഹ്മണനാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പൂജ നടത്തുന്ന ആളാണ്. അപ്പൊ ഭഗവാൻ പറയണത് കേട്ട് കഴിഞ്ഞാല് ശുദ്ധഭക്തനായിട്ടുള്ളത് ചെരുപ്പുകുത്തിമാരിയാണുള്ളത്. അപ്പൊ ഒന്നും മനസ്സിലാവണില്ല നാരദന്. അപ്പൊ നാരദൻ എന്നോട് ഭഗവാൻ പറയും, ഓ നാരദന് ആകെ കൺഫ്യൂഷൻ ആണ് അല്ലെ, കൺഫ്യൂഷൻ ഒന്നും വേണ്ട, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവർ ചോദിക്കും, രണ്ടുപേരും നാരദനോട് ചോദിക്കും, അവിടെ എന്താ ഭഗവാൻ ചെയ്തുകൊണ്ടിരുന്നിരുന്നത് നാരദർ ചെല്ലുമ്പോ എന്ന് ചോദിക്കും. അപ്പൊ എന്ത് പറയണം, ഞാൻ ഒരു സൂചി ഉണ്ടല്ലോ, നമ്മള് തുന്നണ സൂചി, അത് ആ സൂചിയുടെ തുളയിൽ കൂടി, ദ്വാരത്തിൽ കൂടി ഒരു ആനയെ കയറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയണം. അപ്പോഴേ നാരദർക്ക് എന്താ അത് ഒരു ബന്ധമില്ലാണ്ട് ഈ ഭഗവാൻ പറയണത് തോന്നും. അപ്പൊ ശരി, നാരദർ അവിടെ പോയി ചോദിക്കൂ, നാരദരുടെ സംശയങ്ങൾക്കുള്ള മറുപടി അവിടെ ലഭിക്കും എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഭഗവാന്റെ കാര്യങ്ങളിൽ പോകും. നാരദര് ഭൂമിയിലേക്ക് വരും. ആദ്യം കാണുന്നത് ബ്രാഹ്മണനെയാണ്. അപ്പൊ ബ്രാഹ്മണനോട് ചോദിക്കും, ബ്രാഹ്മണൻ ചോദിക്കും നാരദരെ കണ്ടപ്പോ, ഓ നാരദര, വിഷ്ണു ഭഗവാനെ കണ്ടു, അവിടെ എന്ത് പറയുന്നു, എന്തൊക്കെയുണ്ട് വിശേഷം, ഭഗവാൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത് എന്ന് ചോദിക്കും. അപ്പൊ നാരദര് പറയും, ആ ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് ആ ഒരു സൂചിയുടെ തൊള്ളയിൽ കൂടി ആനയെ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയും. അപ്പോ ബ്രാഹ്മണന് ചിരി. അപ്പൊ പറയും, എന്നിട്ടൊന്ന് നോക്കും നന്നായിട്ട്, ആരെ ഈ നാരദരെ നോക്കും. നാരദര് ഇവിടുന്ന് പോകുന്ന വരയ്ക്കും അങ്ങേക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അവിടെ പോയി കഴിഞ്ഞപ്പോ എന്തായത്, തലയ്ക്ക് വല്ല ബുദ്ധിഭ്രമം പിടിച്ചോ, അതോ ഭഗവാനാണോ ബുദ്ധിഭ്രമം പിടിച്ചിട്ടുള്ളത്, അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ പറയുന്നത്, ഒരു സൂചിയുടെ തൊള്ളയിൽ കൂടെ ആനയെ കയറ്റാൻ സാധിക്കും, എന്ത് ഫൂളിഷ്നെസ് ആണ് പറയുന്നത് എന്ന് പറയൂട്ടോ. അത് കഴിഞ്ഞു, ഓക്കെ ശരിയെന്നും പറഞ്ഞ് നാരദര് പോരും. നാരദര് പോകുന്നത് കഴിഞ്ഞിട്ട് ഇവര് ഈ ചെരുപ്പുകുത്തിയുടെ അടുത്തെത്താണ്. ചെരുപ്പുകുത്തിയും ഇതേമാതിരി തന്നെ, ചെരുപ്പുകുത്തിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കേൾക്കാൻ ഇങ്ങനെ ആഗ്രഹത്തോടു കൂടി നിൽക്കുകയാണ്, എന്താണ് അവിടെ ഭഗവാൻ ചെയ്യുന്നത്, എങ്ങനെയാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്, അവിടെ ആ സ്ഥലം എങ്ങനെയുണ്ട്, അങ്ങനെ 1008 ചോദ്യങ്ങളാണ് ചെരുപ്പുകുത്തിക്ക്. അപ്പം ചെരുപ്പുകുത്തി അവിടെ നാരദര് പറയും, ഭഗവാൻ അവിടെ ഒരു സൂചിയുടെ ദ്വാരത്തിൽ കൂടി ആനയെ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയും. അപ്പോഴാണ് ചെരുപ്പുകുത്തിയുടെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ കണ്ണുനീര് വരും, ഇങ്ങനെ ആനന്ദാശ്രുക്കൾ മാതിരി. അത് കഴിഞ്ഞിട്ട് ചെരുപ്പുകുത്തി പറയുകയാണ്, ആ ഭഗവാനെ എന്താണ് ചെയ്യാൻ സാധിക്കാത്തത്, നോക്കൂ ഈ ആൽമരം എന്ന് പറയുന്നത് എത്ര വലിയ മരമാണ് ഞാൻ ഇരിക്കുന്നത്, എന്റെ ഈ മരം എന്ന് പറയുന്നത്, ആ മരത്തിന്റെ ഓരോ വിത്തുകളും എത്ര ചെറുതാണ്, ആ ഓരോ വിത്തിൽ നിന്നും ഇത്ര വലിയ ആൽമരം ഉണ്ടാക്കാനായിട്ട് ഒരു ഭഗവാന് സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ഭഗവാന് സാധിക്കാത്തത്, തീർച്ചയായിട്ടും ആ ഭഗവാന് സാധിക്കും ആ ദ്വാരത്തിൽ കൂടി ആനയെ കടത്താൻ എന്ന് പറയുകയാണ്. അപ്പോഴാണ് നാരദർക്ക് മനസ്സിലാവേണ്ടത് എന്തുകൊണ്ടാണ് ഭഗവാൻ അത് പറഞ്ഞത്, ഈ ജന്മം കഴിഞ്ഞാല് ആർക്കാണ് ഈ ചെരുപ്പുകുത്തിക്ക് ഭഗവതാമത്തിലേക്ക് പോവാം, ബ്രാഹ്മണർക്ക് എത്ര ജന്മം എടുക്കും അറിയില്ല എന്നുള്ളത്. എപ്പോഴും നമ്മുടെ ലോജിക്കൽ തിങ്കിങ്ങിനേക്കാൾ കൂടുതൽ ആ ശരണാഗതി, ഭഗവാൻ സാധിക്കാത്തതൊന്നുമില്ല, കാരണം ഈ ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചത്. ഭഗവാൻ എത്ര അത്ഭുതങ്ങൾ വേണമെങ്കിൽ ചെയ്യാൻ സാധിക്കും അല്ലെ, അല്ലെങ്കിൽ ഒരു ഗോവർദ്ധന പർവ്വതം ഉയർത്തി നിർത്താൻ പറ്റൂ, ഒരു മുല കുടിക്കുന്ന ഒരു കുട്ടിക്ക് വന്നിട്ട് പൂതനയെ പോലെ ഒരു രാക്ഷസിയെ കൊല്ലാനായിട്ട് സാധിക്കൂ. അപ്പോ ആ ഒരു പൂർണ്ണമായിട്ടുള്ള ശരണാഗതി, അതാണ് ഭക്തിപൂർവ്വ സേവനം അനുഷ്ഠിക്കുന്നവരും, അതാണ് ഭക്തിപൂർവ്വ സേവനത്തിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്.
അപ്പൊ തത്വജ്ഞാനപരവും അനുഭവമായിട്ടുള്ള ഒരു വ്യൂ ആണ് ആർക്കുണ്ടായിരുന്നത്, ബ്രാഹ്മണനുണ്ടായിരുന്നത്. പക്ഷേ ആ ചെരുപ്പ് കുത്തിക്ക് എന്താ ഉണ്ടായിരുന്നത്, പൂർണ്ണമായും ഭഗവാനാണ്, ഭഗവാന് സാധിക്കാത്തത് ഒന്നുമില്ല എന്നുള്ള ഒരു വിശ്വാസമാണ്. സാങ്കേയോഗം അഥവാ ജീവന്റെയും ജഡപദാർത്ഥത്തിന്റെയും സ്വഭാവത്തെ വിശകലനം ചെയ്ത് പഠിക്കലാണ് ഊഹാപോഹങ്ങളിലൂടെയും ഗവേഷണത്തിലൂടെയും അനുമാനം, നിഗമനം, തത്വജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നവരുടെ വഴി. അപ്പൊ എന്താണ് ഈ നമ്മുടെ ശരീരം എന്തുകൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്? അതുപോലെ ഹരേ എല്ലാവരും മ്യൂട്ടിലാവൂ. ഹരേ കൃഷ്ണ. കുട്ടിയോ സാങ്കേയോഗം അഥവാ ജീവന്റെയും ജഡപദാർത്ഥത്തിന്റെയും സ്വഭാവത്തെ വിശകലനം ചെയ്ത് പഠിക്കലാണ് ഊഹാഭാവങ്ങളിലൂടെയും ഗവേഷണത്തിലൂടെയും അനുമാനം. അപ്പൊ എന്താ ചെയ്യുന്നത്, നമ്മൾ എന്താ ചെയ്യുന്നത്, ഇപ്പൊ എക്സാമ്പിൾ എന്ന് വെച്ചാൽ ഒരാൾ മരിച്ചു എന്നുള്ളത് നമ്മൾക്ക് അറിയാം, എല്ലാവരും മരിക്കും, നമ്മൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ പറയാണ്, അപ്പൊ പറയും എല്ലാവരും, നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണെന്നുണ്ടെങ്കിൽ എല്ലാവരും മരിക്കുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഒരാൾ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇത് എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, എന്റെ മുത്തച്ഛന്മാർ എല്ലാവരും മരിച്ചതാണ്, അപ്പൊ അതുകൊണ്ട് എല്ലാവരും മരിക്കും, അയാൾ അത് വിശ്വസിക്കുന്നു. ഓക്കെ, തന്റെ അച്ഛനോ അമ്മയോ പറയുന്നത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. അവർക്ക് അനുഭവിക്കാനുണ്ട്, കാരണം അവരുടെ പൂർവികര് മരിച്ചിട്ടുണ്ട്, അവരുടെ പൂർവികര് മരിച്ചിട്ടുണ്ട്, നമ്മൾക്ക് അറിയുന്ന ആരും ജീവനോടെ ഇപ്പൊ ഇല്ല ഈ തലമുറയല്ലാണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും മരിക്കും, നമ്മൾ വിശ്വസിക്കുന്നു. അപ്പൊ നമ്മളൊരു ഇതെടുക്കണം, അസംഷൻ എടുക്കാണ്, ഈ ലോകം മുഴുവൻ നമ്മുടെ കൺദൃഷ്ടിയിലല്ല ഉള്ളത്. നമ്മുടെ കണ്ണുകൾക്ക് ചുറ്റുമുള്ള ആൾക്കാരെല്ലാവരും മരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരാൾ മരിക്കാതിരുന്നാലോ? അങ്ങനെ നമ്മൾ അന്വേഷിച്ചു പോവാണെന്നുണ്ടെങ്കിൽ അതിനൊരു അവസാനം ഉണ്ടോ? ഇല്ല. അപ്പൊ അതുപോലെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ജീവന്റെ ജഡപദാർത്ഥത്തിനെയും നമ്മുടെ ശരീരത്തിന്റെ സ്വഭാവങ്ങൾ പഠിക്കാതെ എത്ര കെമിക്കൽ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതൊക്കെയാണ് നമ്മൾ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഗവേഷണം ചെയ്ത് അവസാനം എവിടെ എത്തുന്നു എന്നുള്ളതാണ്. പക്ഷെ തത്വജ്ഞാനത്തിന്റെ ആയാലും അവസാനം എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. കാരണം എന്താണ്, നമ്മൾക്കൊരു പിതാവ് ഉണ്ടായിരുന്നു, അവർക്കൊരു പിതാവ് ഉണ്ടായിരുന്നു, അവർക്കൊരു പിതാവ് ഉണ്ടായിരുന്നു, അങ്ങനെ പോയി അവസാനം അത് എവിടെ എത്തും? ആദ്യ പിതാവായിട്ട് ബ്രഹ്മാവിലെത്തും അല്ലെ? ആ ബ്രഹ്മാവാണ് എല്ലാ സൃഷ്ടികളും നടന്നത്. അതിന് ബ്രഹ്മാവിന് ശേഷം അത് മേലേക്ക് എവിടേക്കാണ് പോകുന്നത്? ഗർഭോദകസായി വിഷ്ണുവിലേക്ക് പോകും. ഗർഭോദകസായി വിഷ്ണു എവിടെന്നാ വന്നത്? നാരായണനിൽ നിന്ന് വന്നു അല്ലെ? അപ്പൊ നാരായണൻ എവിടെന്നാ വന്നത്? ബലരാമന്റെ ഏതായിട്ടാണ് വരുന്നത്? സംഘർഷനിൽ നിന്നാണ് നാരായണൻ വരുന്നത്, സംഘർഷനിൽ നിന്ന് ബലരാമൻ വരുന്നു, ബലരാമനിൽ നിന്ന് ഭഗവാൻ വരുന്നു. അപ്പൊ ഏറ്റവും അവസാനത്ത് എത്തുന്നതാണ് ഭഗവാനിലേക്കാണ് എത്തുക. അപ്പൊ ഏറ്റവും ആദ്യത്തെ പിതാവ് എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ എങ്ങനെ തത്വജ്ഞാനപരമായിട്ട് നമ്മൾ അന്വേഷിച്ചു പോയാലും അവസാനം എത്തുന്നത് ഭഗവാനിലാണ്. പക്ഷേ അതിന് ഒരുപാട് കാലം എടുക്കും. പക്ഷെ നമ്മളാണെങ്കിലോ ആദ്യം തന്നെ ഭഗവാനാണ്. ഈ വേദങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഭഗവത്ഗീത പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ സ്വയം പറയുന്നതാണ് ഭഗവത്ഗീത. അതുകൊണ്ട് ഭഗവാൻ സ്വയം പറഞ്ഞിട്ടുള്ളതാണ് ഭഗവാനാണ് ആദിപിതാവെന്ന്. അത് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ ബുദ്ധിയോഗം എന്നാൽ പരമ്പൊരുളിനെ അഥവാ കൃഷ്ണനെ പൂർണ്ണമായി ആശ്രയിക്കലാണ്. അതാണ് നമ്മൾ ചെയ്യുന്നത്. അത് പൂർണ്ണമായി ഭക്തിയുടെ സേവനങ്ങളിൽ കൂടി ഭഗവാനാണ് എല്ലാമെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ സ്വീകരിക്കുന്നു, സർവ്വേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ. അപ്പൊ ആദ്യത്തെ കേസിൽ എന്താണ്, എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ നിയന്ത്രിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ട് നിയന്ത്രണത്തിൽ വന്നതിന് ശേഷം ഭഗവാനെ അറിയാൻ ശ്രമിക്കുകയാണ്. രണ്ടാമത്തെ ബുദ്ധിയോഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് നമ്മൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിക്കുകയാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ളത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാനെ പൂർണ്ണമായിട്ട് നമ്മൾ സറണ്ടർ ചെയ്യാണ്. എന്നിട്ട് ഭഗവാനോട് പറയാണ്, എന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് തരൂ ഭഗവാനെ. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങള് നിയന്ത്രണത്തിലാവുകയാണ് ചെയ്യുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഒരു എഫേർട്ടും അതിന് ചെയ്യുന്നില്ല. ജീവനെ കൃഷ്ണനുമായുള്ള ബന്ധം എന്തെന്ന് ശരിക്കും മനസ്സിലാക്കുന്നതിൽ എത്തിക്കുന്ന എല്ലാ പ്രക്രിയയും തത്വശാസ്ത്രപരമായ അനുമാനം വളഞ്ഞ വഴിക്ക് കൃഷ്ണാബോധത്തിൽ എത്തിക്കുമ്പോൾ ഭക്തിയുടെ സേവനം നേർവഴിയിൽ കൃഷ്ണാബോധത്തിലേക്ക് എത്തിക്കുന്നു. അതാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, ആദ്യം തന്നെ നമ്മൾ ഭഗവാനാണ് എല്ലാം എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഭഗവാനിൽ സമർപ്പിച്ച് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നു. അത് നേരിട്ടുള്ള വഴിയാണ്. എന്നാൽ വളഞ്ഞ വഴി കൂടെയോ ആരാണ് നമ്മൾ അന്വേഷിച്ച് ചെന്നിട്ട് നമ്മൾ ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഭഗവാനിലേക്ക് ശരണം പ്രാപിക്കുകയാണ്. അവസാനം എന്താണ് നടക്കുന്നത്? ഭഗവാനിൽ ശരണം പ്രാപിക്കലാണ്. ഭക്തിയോഗത്തിലുള്ളവർ ആദ്യം അത് ശരണം പ്രാപിക്കുന്നു. ജ്ഞാനയോഗവും മറ്റേ ധ്യാനയോഗങ്ങളും ചെയ്യുന്നവർ അവസാനത്തിൽ ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നു. ഇതാണ് വ്യത്യാസം. അപ്പൊ ജ്ഞാനയോഗത്തിന്റെ അവസാനമാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഭക്തിയുത സേവനത്തിൽ നമ്മൾ എന്താണ്, തുടക്കം തന്നെ ഭഗവാന് ശരണാഗതി പ്രാപിച്ച് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നു. അപ്പൊ അവരുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ്. ന കർമ്മണാമനാരംഭം നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ നജ സന്യാസനാ ദേവാ സിദ്ധിം സമതി ഗച്ഛതി. കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല.
അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, കർമ്മം ചെയ്യാതിരിക്കുക എന്നുള്ളത് കൊണ്ട് ആരും കർമ്മഫലത്തിൽ നിന്ന് മുക്തരാകുന്നില്ല. അത് എന്താ പറയണെന്നുണ്ടെങ്കിൽ, നമ്മളൊരു കർമ്മം ചെയ്യാതിരിക്കുന്നു. അതായത് അർജുനൻ പറഞ്ഞ പോലെ ഞാൻ സന്യാസം അനുഷ്ഠിക്കാം, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല. ശരി, അർജുനൻ അങ്ങനെ ചെയ്തു എന്ന് തന്നെ വിചാരിക്കൂ. അർജുനന്റെ ഉള്ളിലത്തെ ആഗ്രഹങ്ങൾ, തന്റെ ഫാമിലിയോടുള്ള അറ്റാച്ച്മെന്റ്, അതെല്ലാം പോയിട്ടുണ്ടാവോ? ഇല്ല. ആ വിരക്തി വന്നിട്ടുണ്ടാവില്ല. അപ്പൊ മനസ്സിലുണ്ടാകുന്ന ആഗ്രഹങ്ങളും നമ്മൾക്ക് കർമ്മഫലം ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ആഗ്രഹം, മനസ്സിൽ നിന്നുള്ള വിരക്തിയാണ് കർമ്മഫലങ്ങൾ ഇല്ലാണ്ടാക്കുന്നത്. അപ്പൊ ആ വിരക്തി വന്നിട്ടുണ്ടാവില്ല. അപ്പൊ കർമ്മം ചെയ്യാതെ ഇരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ മാറുന്നില്ല. അപ്പൊ സന്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് പൂർണ്ണത നേടാനാവില്ല എന്നാണ് ഇവിടെ പറയുന്നത്. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോധിഷ്ഠിത കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണന് തുല്യനാകാം എന്ന ചിന്തകളുടെ സിദ്ധാന്തം ഭഗവാൻ അംഗീകരിക്കുന്നില്ല. അതൊരിക്കലും സാധ്യമല്ല എന്നാണ് പറയുന്നത്. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? ഒരാള് തനിക്ക് എന്താണോ വിധിക്കപ്പെട്ടത് ആ കർമ്മങ്ങൾ ചെയ്യുക. എന്നിട്ട് ശുദ്ധനായിട്ട് വേണം, അതിനോടൊരു വിരക്തി വരണം. അതുകൊണ്ടാണ് ഒരു പ്രായത്തിന് ശേഷം വാനപ്രസ്ഥം, 50 വയസ്സിന് ശേഷമാണ് വാനപ്രസ്ഥം പറയുക. അത് കഴിഞ്ഞിട്ട് 75 വയസ്സാവുന്ന സമയത്താണ് നമ്മൾക്ക് എന്ത് പറയുന്നത്? സന്യാസം പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് സന്യാസം അവസാനം വെച്ചിട്ടുള്ളത്? എല്ലാത്തിൽ നിന്നും നമ്മൾക്ക് വിരക്തി വരണം. ഒരു ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് അതിനോട് വിരക്തി വന്ന എല്ലാ ഡ്യൂട്ടികളും കഴിഞ്ഞു, നമ്മുടെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു എന്നുള്ള ഒരു ബോധ്യം വന്ന് ഉള്ളിൽ നിന്ന് അതിനോട് അറ്റാച്ച്മെന്റ് പോകുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സന്യാസം സ്വീകരിക്കേണ്ടത്. നഹി കശ്ചിക്ഷണമപി ജാതുതിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹ്യവശ കർമ്മ സർവപ്രകൃതി ജയഗുണൈഹി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് ഉളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതരാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല. അപ്പൊ എന്താണ്, നമ്മൾക്ക് എല്ലാ കർമ്മങ്ങൾക്കും 3 കാരണങ്ങളുണ്ട്. ഏതൊക്കെയാണെന്നറിയോ ആർക്കെങ്കിലും? ഭൗതിക പ്രകൃതിയുടെ 3, അത് ആദ്യത്തെ എന്ന് പറയുന്ന 3 ത്രിഗുണങ്ങളാണ്. 3 ത്രിഗുണങ്ങൾ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ആഗ്രഹം ആർക്കാണ് വരുന്നത്? നമ്മുടെ ജീവാത്മാവിനാണ് വരുന്നത്, അല്ലെ? നമ്മുടെ ഉള്ളിലുള്ള ശരീരത്തിനുള്ള ജീവാത്മാവാണ് നമ്മൾ എന്ന് പറയുന്നത്. ആ ജീവാത്മാവിനാണ് ആഗ്രഹങ്ങൾ വരുന്നത്. അപ്പൊ ഒരു പ്രവൃത്തി ചെയ്യാൻ തുടക്കം എവിടെ നിന്ന് നമ്മൾ ചെയ്യുക? നമ്മുടെ ഉള്ളിൽ ആഗ്രഹം വരുമ്പോഴാണ് ഒരു പ്രവൃത്തി ചെയ്യുക, അല്ലെ? അപ്പൊ ആ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മളുടെ ജീവാത്മാവിൽ നിന്ന് വരുന്നു. പിന്നെന്താണ്? എന്നിട്ട് ആ പ്രവൃത്തികൾ എങ്ങനെയാ വരുന്നത്? നമ്മൾ ഏത് ഗുണത്തിലാണോ ഉള്ളത് അതിനനുസരിച്ചിട്ടാണ് പ്രവൃത്തികൾ വരുന്നത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ളത്. ആ 3 പ്രകൃതി ഗുണങ്ങളാണ് അടുത്തത് ഭൗതിക പ്രകൃതി എന്ന് പറയാം. അപ്പൊ ആദ്യത്തെ ജീവാത്മാവാണ്, പിന്നെ ഭൗതിക പ്രകൃതിയാണ്. പക്ഷെ എന്ത് പ്രവൃത്തി നമ്മൾ ചെയ്യണമെങ്കിലും ആരെ കയ്യിൽ നിന്ന് സാങ്ഷൻ കിട്ടണം? നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാ രൂപത്തിലുള്ള ഭഗവാന്റെ കയ്യിൽ നിന്ന് സാങ്ഷൻ കിട്ടണം. അപ്പോ ഏതൊരു പ്രവൃത്തിക്കും 3 ഘടകങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന് പരമാത്മാവ്, ഒന്ന് ജീവാത്മാവ്, രണ്ടാമത്തെ പ്രകൃതി, ഭൗതിക പ്രകൃതി. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല. അപ്പൊ നമ്മളുടെ പ്രകൃതി എന്ന് പറയുന്നത്, ജീവാത്മാവിന്റെ പ്രകൃതി എന്ന് പറയുന്നത് എപ്പോഴും കർമ്മങ്ങൾ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് തോന്നുന്നു, നമ്മൾ ഉറങ്ങുമ്പോൾ എന്തെങ്കിലും പണികൾ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. അതല്ല, ഞാനൊരു ചെയറിൽ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രവൃത്തി ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ തോന്നാം. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുണ്ട്. നമ്മുടെ സ്ഥൂല ശരീരം പ്രവൃത്തി ചെയ്യുന്നില്ലെങ്കിൽ കൂടി സൂക്ഷ്മ ശരീരം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഒരു നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല. ചിന്തകൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ആ ചിന്തകളും ഒരു പ്രവൃത്തിയാണ്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഭയങ്കര വിഷമമുള്ള ഒരു കാര്യം വന്നു, അതിനെ ഒരു ദിവസം കൂടി നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നുള്ള പോലെ വരും. നമ്മൾ ദേഹം ക്ഷീണിക്കും, നമ്മൾ അറിയാണ്ട് ടയേർഡാവും. ഇത്രയും നമ്മൾ ഒരേ സ്ഥലത്ത് തന്നെയാണ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഒരാൾ മരിച്ച സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് കാണാം, അവർ ദുഃഖം വരുന്ന ആൾക്കാർ, അവരെ പിടിച്ചാൽ കിട്ടില്ല, അവര് തളർന്ന് കിടക്കുന്നുണ്ടാവും. അതെന്തുകൊണ്ടാണ്? നമ്മളുടെ അതും പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ എനർജി കൺസ്യൂം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ ചിന്തകളിൽ കൂടിയും നമ്മൾ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. ആത്മാവിനാൽ പ്രവർത്തിക്കപ്പെടേണ്ട ഒരു ജഡവാഹനമാണ് ശരീരം. കൃഷ്ണാവബോധപരമായ സത്കർമ്മങ്ങളിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങളിൽ മുഴുകേണ്ടി വരും. അപ്പൊ എന്താണ്? അപ്പൊ നമ്മളുടെ ഇതിൽ എന്താ പറയുന്നത്? നമ്മൾക്ക് ശരീരത്തിന് പ്രവൃത്തി ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ എന്തെങ്കിലും പ്രവൃത്തി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾക്ക് എന്താണ്, ഇപ്പൊ നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ടല്ലേ, ഒരു എനർജി നമ്മൾക്ക് നശിപ്പിക്കാനായിട്ട് സാധിക്കില്ല, ഒരു രൂപത്തിൽ നിന്ന് വേറൊരു രൂപത്തിലേക്ക് മാറ്റാനേ സാധിക്കുള്ളൂ. നമ്മൾ പറയാറുണ്ട്, ഇലക്ട്രിക്കൽ എനർജി വന്നു കഴിഞ്ഞിട്ട് ലൈറ്റ് എനർജി ആക്കി മാറ്റി, അതിനൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. ആ മാറ്റങ്ങൾ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, എനർജിയെ നമുക്ക് നശിപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ പ്രവൃത്തി എന്ന് പറയുന്നത്. നമ്മുടെ പ്രവൃത്തി വന്നു കഴിഞ്ഞിട്ട് വേറൊരു പ്രവൃത്തി ചെയ്യാം. നമ്മൾക്ക് ഒരു പ്രവൃത്തി ചീത്തയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ പ്രവൃത്തി നിർത്തിയിട്ട് വേറൊരു നല്ല പ്രവൃത്തിയിലേക്ക് നമ്മുടെ മനസ്സിനെ നമുക്ക് മാറ്റി കൊണ്ടുവരാം എന്നല്ലാണ്ട് പ്രവൃത്തി ചെയ്യാതിരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി സമർപ്പിച്ച് പ്രവർത്തനങ്ങൾ ചെയ്യുക, ഭൗതിക കാര്യങ്ങൾക്കല്ലാതെ.
ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് തെറ്റുകൾ പറ്റുന്നത്, അല്ലെ? ഒരാളോട് ദേഷ്യപ്പെടേണ്ടി വരുന്നത്, ഒരാളെ വെറുപ്പിക്കേണ്ടി വരുന്നത്, അതൊക്കെ ചെയ്യുന്നത്. പക്ഷേ കൃഷ്ണാവബോധത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴോ നമ്മൾക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളില്ല, അല്ലെ? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, അതിലാണ് നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത്. അപ്പൊ ആ രീതിയിലുള്ള കൃഷ്ണാവബോധപരങ്ങളായ പ്രവൃത്തികൾ കൊണ്ട് മറ്റു പ്രവൃത്തികളിൽ നിന്ന് മനസ്സിനെ മാറ്റാനാണ് നമുക്ക് സാധിക്കുള്ളൂ, അല്ലാണ്ട് പ്രവൃത്തികൾ നിർത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സന്യാസം ഉൾപ്പെടെയുള്ള ശുദ്ധീകരണ ചടങ്ങുകൾ എല്ലാം കൃഷ്ണാവബോധമാകുന്ന അന്തിമ ലക്ഷ്യം പോകുവാൻ സഹായിക്കുന്നതേയുള്ളൂ. കൃഷ്ണാവബോധമില്ലാത്ത പക്ഷം ഏതൊന്നും പരാജയം തന്നെ. അപ്പൊ സന്യാസം എടുത്തു കഴിഞ്ഞാലും എന്താ വേണ്ടത്? ഭഗവാന് വേണ്ടി സമർപ്പിക്കണം, മനസ്സെപ്പോഴും ഭഗവാനിലായിരിക്കണം, അല്ലാണ്ട് അതുകൊണ്ട് പ്രയോജനമില്ല. അപ്പൊ ഏതൊരു പ്രവൃത്തിയാണെങ്കിലും ഭഗവാനിൽ സമർപ്പിക്കാതെ ചെയ്യുന്നതെല്ലാം എന്താണെന്നാണ് പറയുന്നത്? പരാജയമാണ് എന്നാണ് പറയുന്നത്. കർമ്മേന്ദ്രിയാണി സംയമ്യായ ആസ്തേ മനസാമരൻ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ വിദ്യാചാര സ ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്, കപടനാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മൾ എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ എന്താണ് യമ നിയമ അഷ്ടാംഗ യോഗമൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് സാധന, അല്ലെ? പിന്നെ എന്താണ് പറഞ്ഞത്? പ്രാണായാമ, പ്രത്യാഹാര, അതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് നമ്മളുടെ എല്ലാത്തിനെയും നമ്മൾ നിയന്ത്രിച്ചു എന്ന് വിചാരിക്കും. എല്ലാം നിയന്ത്രിച്ചു കഴിഞ്ഞിട്ട് എന്താണ് വിഷയങ്ങൾ, പക്ഷേ എന്താ പറയാ, നമ്മുടെ ഉള്ളിലത്തെ ആഗ്രഹങ്ങൾ ഇത് കണ്ടു മനസ്സിനെ വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നവൻ. പുറത്ത് നോക്കി കഴിഞ്ഞാൽ എന്താണ്? സന്യാസ വസ്ത്രം എടുത്തിട്ട് ഒരു പ്രവൃത്തികളിലും അയാൾ ചെയ്യുന്നില്ല, പക്ഷെ ഉള്ളിലത്തെ ആഗ്രഹങ്ങളോ അത്രയും അധികമാണ്. അതാണ് ഫാൽഗു വൈരാഗ്യ എന്ന് പറയും കേട്ടോ. അപ്പൊ കപടനാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അപ്പൊ എന്താണ്? യുക്ത വൈരാഗ്യ, ഫാൽഗു വൈരാഗ്യ എന്ന് പറയും. യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത് വേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക, അതാണ് ഭഗവാന് വേണ്ടി സമർപ്പിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷെ മറ്റേ ആൾ എന്താണ്? എല്ലാം വിരക്തി. അപ്പൊ ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് വൈരാഗ്യം ആവുന്നത് എന്ന് ചോദിക്കാം. വൈരാഗ്യം എന്ന് പറഞ്ഞ എന്താണ്? അതിനോടുള്ള ആഗ്രഹം ഇല്ലാണ്ടിരിക്കുക. അപ്പൊ നമ്മൾ അതിന്റെ ഫലങ്ങളെ ഇച്ഛിക്കുന്നില്ല. ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള ഒരു കർമ്മമാണ്, അതുകൊണ്ട് ഞാൻ ആ കർമ്മം അനുഷ്ഠിക്കുന്നു എന്നുള്ള ലെവലില്. എനിക്ക് 2 മക്കളെ ഭഗവാൻ തന്നിട്ടുണ്ട്, ഭഗവാന്റെ വരദാനാണ്. അപ്പൊ അവരെ നല്ല രീതിയിൽ വളർത്തേണ്ടത് എന്റെ ചുമതലയാണ്. ഒരു അമ്മ എന്നുള്ള ഡ്യൂട്ടി ഭഗവാൻ തന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് അത് ഞാൻ നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, അതാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. എല്ലാം ഭഗവാനുമായി സമർപ്പിച്ചിട്ടാണ്, ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത് അവിടെ. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അതേ പ്രവൃത്തികൾ തന്നെയല്ലേ അത്? എന്നാലും എന്താ നമ്മൾ ചെയ്യുന്നത്? ഭഗവാൻ തന്ന ഡ്യൂട്ടി അത് ഞാൻ ചെയ്യുന്നു എന്നുള്ള ലെവലിലാണ്. അപ്പൊ അവിടെ നല്ലതുകളും ചീത്തകളും ഇല്ല. അതാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. ഫാൽഗുവൈരാഗ്യം എന്ന് പറയുന്നത് പുറത്ത് നമ്മൾ എന്താ ചെയ്യണേ? ഞാൻ ഏതുമായിട്ടും ബന്ധപ്പെട്ടിട്ടില്ല, ഞാൻ സന്യാസിയാണ് എന്നുള്ള രീതിയിൽ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് എപ്പോഴും നാമം ചൊല്ലിക്കൊണ്ടിരിക്കും. പക്ഷെ നാമം ചൊല്ലുമ്പോഴും എന്താണ്? ഇന്ന് ആരൊക്കെയാണാവോ എനിക്ക് നല്ല ഭക്ഷണം കൊണ്ടുവരിക, ഇന്നലെയൊക്കെ നല്ല കാര്യങ്ങൾ, നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കും. അപ്പൊ ആരെങ്കിലും ഇപ്പൊ സന്യാസി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഭക്ഷണം കൊണ്ടുവന്ന് വരും, അവരെ പരിചരിക്കും, അങ്ങനെയൊക്കെ ചെയ്യാൻ അറിയാൻ ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പൊ അതിലാണ് അവർ ഉള്ളിലത്തെ ചിന്ത മുഴുകിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സന്യാസ വസ്ത്രം കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതിനെയാണ് ഫാൽഗു വൈരാഗ്യം എന്ന് പറയുക. എന്തുകൊണ്ടാണ് ഫാൽഗു വൈരാഗ്യം എന്ന് പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഫാൽഗു എന്ന് പറയുന്നത് ഒരു നദിയാണ്, ഒരു പുഴ. ആ പുഴയുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ, ആ പുഴ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് തോന്നുന്നത് അത്രയും ആഴാണ് അതിന്, അതിലേക്ക് ഇറങ്ങാൻ പേടിയോ, ആ ലെവലാണ് വെള്ളം പുറത്ത് കാണുക. പക്ഷേ അതിന്റെ ഉള്ളിൽ കാല് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടിനൊപ്പം വെള്ളം ഉണ്ടാവുള്ളൂ അത്ര. അതായത് പുറത്ത് കാണിക്കുന്ന മാതിരി എല്ലാം ഉള്ളിലുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഫാൽഗു വൈരാഗ്യം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാതെ കപടനാട്യക്കാരായി ധ്യാനം അഭിനയിച്ചുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകുകയും അഭ്യസ്തവിദ്യരായ അനുയായികളെ ഭോഷ്ക് പറഞ്ഞ് കബളിപ്പിക്കാൻ ശുഷ്കമായ തത്വജ്ഞാനം പറഞ്ഞു നടക്കുന്ന ഇത്തരക്കാർ ആറുവഞ്ചകരാണ്. അപ്പൊ അവര് എന്താ ചെയ്യാ? ഈ ആൾക്കാരെയൊക്കെ പറഞ്ഞു പറ്റിക്കില്ലേ? എന്താണ് ഇത്രയും പണം തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യൂലോ. ഞാൻ ഇത്രയും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞാൻ സാധിപ്പിച്ചു തരാം, അപ്പൊ അതിന് ഇന്ന പൂജ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് പൈസ വാങ്ങുന്ന ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. യോഗി എന്ന് നടിക്കുകയും വിഷയങ്ങളെ അന്വേഷിക്കുകയും ചെയ്യുന്നത് കടുത്ത വഞ്ചനയാണ്. പാപിയായ ഒരാളുടെ അറിവിന്റെ ഫലങ്ങൾ ഭഗവാന്റെ മായാശക്തിയാൽ നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പൊ എന്താണ് ഭഗവാന്റെ മായാശക്തിയിൽ? അതായത് പാപിയായ ഒരാളാണ് നിൽക്കുക, ഇതേമാതിരി ഇത്തരം പാപം ചെയ്യുന്ന ഒരാളാണെങ്കിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക, അവരുടെ യൂട്ടിലൈസ് ചെയ്യുക, അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ അവർ എത്ര അറിവുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അതിന്റെ ഫലം അവർക്ക് കിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ കർണനെ സംബന്ധിച്ച് അവിടത്തെ എന്താണ്ടായത്? ശപിച്ചൂലേ? ഗുരു ശപിച്ചു. എന്താണ്? നിനക്ക് വേണ്ട സമയത്ത് ഈ ബുദ്ധി വല്ല എന്താണെന്നോടെ പറഞ്ഞു, ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ ചോദിച്ചപ്പോലെ. അപ്പൊ അതുകൊണ്ട് എന്താ പറയുക, ഒരു ഗുരുവിനോട് ഒരിക്കലും നമ്മള് നുണ പറയരുത്, സത്യം മാത്രമാണ് പറയാൻ പാടുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത്, വേണ്ട സമയത്ത് നമ്മൾക്ക് നമ്മളുടെ അറിവ് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല നമ്മൾ പാപങ്ങൾ ചെയ്യുമ്പോൾ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എത്ര അറിവുള്ള ആളാണെങ്കിലും നമ്മൾക്ക് മേലൊരു കൺട്രോൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ എപ്പോഴും ആലോചിക്കണം. എല്ലാത്തിനും സാക്ഷിയായിട്ട് ഭഗവാനുണ്ട്. അപ്പൊ സത്യസന്ധമായിരിക്കണം നമ്മള് എന്നുള്ളത്.
യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരപതേർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗ മസക്ത സ വിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തനനിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എന്താ വേണ്ടത്? നമ്മുടെ ഓവറായിട്ടൊന്നും ആലോചിക്കേണ്ട. നമ്മൾക്ക് എല്ലാ പ്രവൃത്തികളും ചെയ്യാം. എന്ത് ചെയ്യണം? അതിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കാതിരിക്കുക. എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? ഇത് ഭഗവാൻ നമ്മളെയൊക്കെ അനുഷ്ഠിക്കാൻ തന്നിട്ടുള്ള ഒരു കർമ്മമാണ്. അതിന് നല്ലത് നടന്നാലും ചീത്ത നടന്നു കഴിഞ്ഞാലും അത് ഭഗവാന്റെ ഇച്ഛയാണെന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയാളാണ് ഏറ്റവും അത്യുത്തമൻ എന്നാണ് പറയുന്നത്. ഒരു ഗൃഹസ്ഥനെ പോലും തന്റെ പ്രവൃത്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് കൃഷ്ണാബോധപരമായ സേവന കർമ്മത്തിലൂടെ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടുക എന്ന ജീവിത ലക്ഷ്യം നിറവേറ്റി ദൈവസാമ്രാജ്യം പ്രാപിക്കാം. അതാണ് പറയുന്നത്. ആരും ഗൃഹസ്ഥം ഉപേക്ഷിച്ച് വാനപ്രസ്ഥമോ സന്യാസമോ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. എന്നാണ് ഗൃഹസ്ഥയിൽ ഇരുന്നത് കൊണ്ട് നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ അത് എങ്ങനെ ചെയ്യണം? ഭഗവാനെ സമർപ്പിച്ച് ചെയ്തുകൊണ്ട് നമ്മൾക്ക് ഭഗവാന്റെ അടുത്തെത്താം. പൊള്ളയായ ആത്മീയവാദം കൊണ്ട് നിഷ്കളങ്കരായ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നതിനേക്കാൾ ഭേദപ്പെട്ടവനാണ് ശാസ്ത്ര അനുസൃതമായ നിയന്ത്രിത ജീവിതം നയിക്കുകയും അനാസക്തനായി പ്രവർത്തിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പുരോഗമിക്കുകയും ചെയ്യുന്നയാൾ എന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ അതാ പറയുന്നത്, സന്യാസി പൊള്ളയായ ആത്മീയവാദം കൊണ്ട് ഞാൻ സന്യാസിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ സന്യാസവേഷം ധരിച്ചുകൊണ്ട് എല്ലാ പ്രവൃത്തികളും ഉള്ളിൽ ചെയ്യുക. ഒരു പക്ഷേ സന്യാസം എന്ന് പറഞ്ഞാലൊക്കെ ശരിക്കും പ്യുവർ വെജിറ്റേറിയൻ ആയിരിക്കണം. ചിട്ടകളുണ്ട് അല്ലെ? ബ്രഹ്മചര്യ ചിട്ടകൾ അനുസരിക്കേണ്ട ഒരാളാണ്. പക്ഷെ ഇതൊക്കെ മറ്റുള്ളവർ മുമ്പിൽ പൊടിയിടാനായിട്ട് ഞാൻ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു ഉള്ളിലിരുന്നുകൊണ്ട് അവര് മറ്റു ജനങ്ങൾ അവരൊരു ക്രിസ്ത്യനായിട്ടുള്ള ഒരാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുകയാണെങ്കിൽ, മറയിട്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്തെത്താനായിട്ട് സാധിക്കില്ല അല്ലെ? അതിനേക്കാളും എത്രയോ ഉത്തമം എന്താണ്? ഒരു ഗൃഹസ്ഥനെ ആരെയും ബോധിപ്പിക്കാണ്ട് എനിക്ക് ഒരു സന്യാസിയാവാനുള്ള അർഹതയില്ല, എനിക്ക് ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ ആ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് തന്നെ അതെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, അതാ പറഞ്ഞില്ലേ, നമ്മൾക്കൊരു നല്ല ആഹാരം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ ആഹാരം സാത്വിക ആഹാരമായിരിക്കണം. അത് നന്നായി പാകം ചെയ്ത് ഭഗവാന് സമർപ്പിച്ച് പാകം ചെയ്തുകൊണ്ട് ഭഗവാന് സമർപ്പിക്കുക, എന്നിട്ട് കഴിക്കുക. അപ്പൊ നമ്മൾക്ക് പാപങ്ങളില്ല അല്ലെ? അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ നമ്മളുടെ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാൻ ഭഗവാൻ പറയുന്നില്ല. അതെല്ലാം എനിക്ക് വേണ്ടി സമർപ്പിച്ച് ചെയ്യൂ എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. നിയതം കുരു കർമ്മത്വം കർമ്മത്യായോഹ്യ കർമ്മണ ശരീരയാത്രാപിച്ചതേ ന പ്രസിദ്ധേത കർമ്മണ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നിഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. നമ്മുടെ ശരീരം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം വേണം അല്ലെ? അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. നമ്മുടെ കാലത്ത് എന്താണ്? അതിനുവേണ്ടി എന്തെങ്കിലും ജോലി ചെയ്യണം, പണം സമ്പാദിക്കണം, എല്ലാം ഉണ്ട് അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മൾ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക. അപ്പൊ കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്? വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ജീവനും ശരീരവും നിലനിർത്താൻ ഏതൊരാളും കർമ്മം ചെയ്യുക തന്നെ വേണം. ഭൗതിക പ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല കർമ്മം. ക്ഷത്രിയനായ അർജുനൻ ഒരു ഗൃഹസ്ഥനും സൈന്യാധിപനുമാണ്. ആ നില കൈവിടാതെ ഒരു ക്ഷത്രിയ ഗൃഹസ്ഥന് വിധിച്ചിട്ടുള്ള ചുമതലകൾ നിറവേറ്റണം എന്നതായിരുന്നു ഭഗവാന്റെ അഭിലാഷം. അപ്പൊ എന്താ വേണ്ടത്? ഒരു ഗൃഹസ്ഥനാണ്, സൈന്യാധിപനാണ്, അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് ഒരു ക്ഷത്രിയ ഗൃഹസ്ഥന് വിധിച്ചിട്ടുള്ള എല്ലാ കർമ്മങ്ങളും അർജുനൻ ചെയ്യണം എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അല്ലാതെ നിന്റെ ഭാര്യ മക്കളൊക്കെ ഉപേക്ഷിച്ചിട്ട് പോന്നോളൂ അർജുന എന്നല്ലല്ലോ പറയുന്നത്. വിധിക്കപ്പെട്ട കർമ്മങ്ങളാൽ ശുദ്ധീകരണ പ്രക്രിയ നടത്താതെ ആരും സ്വന്തം പ്രവർത്തികൾ ഉപേക്ഷിച്ചും അന്യരുടെ ഔദാര്യത്തിൽ ജീവിച്ചും ജ്ഞാനി എന്ന് പേരെടുക്കുവാൻ തുനിഞ്ഞുകൂടാ. അപ്പൊ എന്താണ്? നമ്മളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു ഗൃഹസ്ഥനായിരിക്കണം, സന്യാസം സ്വീകരിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ ഇനി എന്താ പറയുന്നത്? അല്ലെങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം? അപ്പൊ നമ്മളൊരു ഗൃഹസ്ഥനായിരുന്ന ആള് തന്റെ റെസ്പോൺസിബിലിറ്റികൾ ഭാര്യയോടോ മക്കളോടോ ഉള്ള ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനുള്ള മടി കൊണ്ട് എന്ത് ചെയ്യുന്നു? സന്യാസം സ്വീകരിക്കുന്നു. ഉള്ളിൽ ആഗ്രഹങ്ങൾ പോയിട്ടില്ല. അവിടെയാണെങ്കിൽ എന്താണ്? വെറുതെ ഇരുന്ന് കഴിഞ്ഞാലും എവിടെയെങ്കിലൊക്കെ ഭക്ഷണം കിട്ടും. ഒരാശ്രമത്തിൽ പോയിരുന്ന് ഞാനൊന്നും അധ്വാനിക്കേണ്ട ആവശ്യമില്ല, രാവിലെ തൊട്ട് പുറത്തേക്ക് നാമം ചെല്ലിയാൽ മതി, ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലും എന്നുള്ള ലെവലിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ എന്താ ചെയ്യുന്നത്? അയാൾ അപ്പൊ ഒരു സന്യാസിയെ സംബന്ധിച്ചിടത്തോളം അവർ പോയി ജോലി ചെയ്യുക, സമ്പാദിക്കുക ചെയ്യുന്നില്ല. എപ്പോഴും ഭക്തി സേവനങ്ങളിലാണ് ഈ മുഴുകിയിരിക്കുന്നത് അല്ലെ? അപ്പൊ അവർക്കുള്ള ഭക്ഷണം എവിടെ നിന്ന് കിട്ടുന്നത്? അവിടെ വരുന്ന ഭക്തന്മാര് ഡൊണേറ്റ് ചെയ്യുന്നതാണ് ഈ അമ്പലങ്ങളിലേക്കൊക്കെ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന പൈസ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണ് വരുന്നത്? അന്യരുടെ ഔദാര്യത്തിൽ ജീവിക്കുന്ന മാതിരിയാണുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരിക്കലും ഭക്തനല്ല അവര് എന്നാണ് പറയുന്നത്. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എന്താ ചെയ്യണം? പക്ഷെ എങ്ങനെ ചെയ്യണം കർമ്മം? ഇനി എങ്ങനെ കർമ്മം ചെയ്യണം എന്നുള്ളതാണ് അടുത്ത സെക്ഷൻ പറയുന്നത്. വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അതിന് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പൊ എന്താ പറയുന്നത്? എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുക, വിഷ്ണുവിന് വേണ്ടി സമർപ്പിക്കുക
എന്നാണ് പറയുന്നത്. യജ്ഞം ചെയ്യേണ്ടത് എല്ലാ പ്രവൃത്തികളും. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നർത്ഥം. എല്ലാ യജ്ഞാചരണങ്ങളും വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. വർണ്ണാശ്രമ വ്യവസ്ഥയുടെ ലക്ഷ്യവും വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തലാണ്. എന്താ കാരണം? മറ്റുള്ള ദേവതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ള ദേവതകളും ആരുടെ അധീനത്തിൽ വരുന്നതാണ്? വിഷ്ണു ഭഗവാന്റെ അധീനത്തിൽ. അദ്ദേഹത്തിന് ഒരു അവയവങ്ങളായിട്ടാണ്. നമ്മളൊരു കയ്യിന് നമ്മൾ ഭക്ഷണം എവിടേക്ക് കൊടുക്കണം? വയറിന് കൊടുക്കണം അല്ലെ? ഉദരത്തിന് വേണ്ടിയിട്ടാണ് കൊടുക്കേണ്ടത്. നമ്മൾ കയ്യിനും കാലിനൊക്കെ തന്നെ ഭക്ഷണം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പോഷണം കിട്ടുമോ? ഇല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ് ഞാൻ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ എനർജി കിട്ടും, ആ ഭക്ഷണത്തിന് ഡൈജഷൻ വരും? ഇല്ല. എവിടേക്ക് കൊടുക്കണം? വായിൽ കൂടി, ആ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ കൂടി നമ്മൾക്ക് ഭക്ഷണം കൊടുക്കണം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പം ഓരോ ദേവതകളെയും പ്രീതിപ്പെടുത്താൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കയ്യിന് നമുക്ക് പോഷണം കിട്ടിയെന്നുണ്ടെങ്കിൽ അത് കാലിന് കിട്ടും? ഇല്ല അല്ലെ? അപ്പൊ അതുപോലെ ഒരു ചെടിയുടെ ഇലകൾക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ തണ്ടിന് കിട്ടുന്നുണ്ടോ? ഇല്ല. വേരിന് കിട്ടുന്നുണ്ടോ? ഇല്ല. പക്ഷെ വേരിന് വെള്ളം കിട്ടി കഴിഞ്ഞാലോ ആ വേര് വലിച്ചെടുത്ത് എല്ലായിടത്തും എത്തിക്കും. അതുപോലെയാണ് ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ദേവതമാരും പ്രീതിപ്പെടും. അതുകൊണ്ടാണ് എല്ലാ യജ്ഞങ്ങളുടെയും ലക്ഷ്യം എന്താണെന്ന് പറയുന്നത്? വിഷ്ണുപ്രീതിയാണ് എന്ന് പറയുന്നത്. ഏത് പ്രവൃത്തിയും ഭൗതിക എന്തെന്നാൽ പാപകർമ്മത്തിനും പുണ്യകർമ്മത്തിനും ഉണ്ട് പ്രതികരണങ്ങൾ. അപ്പൊ നമ്മൾ പാപം ചെയ്താലും പ്രതികരണം ഉണ്ട്, പുണ്യം ചെയ്താലും പ്രതികരണം ഉണ്ട്. പ്രതികരണം എന്ന് പറഞ്ഞാൽ എന്താണ്? തിരിച്ചൊരു റിയാക്ഷൻ ഉണ്ട്. അതായത് പുണ്യം ചെയ്താലും നമ്മൾ അത് അനുഭവിക്കാനായിട്ട് ഈ ലോകത്ത് വരണം, പാപം ചെയ്താലും ഈ ലോകത്ത് വരണം അത് അനുഭവിക്കാനായിട്ട്. അപ്പൊ പാപവും പുണ്യവും നമ്മൾക്ക് വേണ്ട എന്നുള്ള ലെവലിലാണ് നമ്മൾക്ക് വേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ അത് ബന്ധനത്തിൽപ്പെടുത്തുന്നു. കൃഷ്ണാബോധത്തോടെ കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നയാൾ മുക്താവസ്ഥയിലാണ്. കൃഷ്ണാബോധത്തോടെയുള്ള പ്രവർത്തനങ്ങൾ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തി നേടി ഒരാളെ ദിവ്യപ്രോക്തമായ ഭഗവത് സേവനത്തിലേക്ക് ഉയർത്തുകയും ഭഗവത് നാമത്തിലേക്ക് എത്താൻ യോഗ്യനാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് കഴിയുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? ആ പാപങ്ങളായാലും പുണ്യങ്ങളായാലും ഭഗവാന് ഏറ്റെടുക്കുകയാണ്. കാരണം ഭഗവാനാണ് അതിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് അല്ലെ? അപ്പോ നമ്മൾ ഇന്നലെ പറഞ്ഞു, ഒരു ഓഫീസിന്റെ ഉടമസ്ഥനാണ് അതിന്റെ നഷ്ടമോ ലാഭമോ. അതുപോലെ നമ്മുടെ എല്ലാ പ്രവൃത്തികളുടെ ഫലവും ആരാണ് എടുക്കുന്നത്? ഭഗവാൻ എടുക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് പാപങ്ങളും ഇല്ല, പുണ്യങ്ങളും ഇല്ല. അതുകൊണ്ട് ഭഗവത്നാമത്തിലേക്ക് പോവാം. അപ്പൊ ഇവിടെ എക്സ്റ്റൻഡ് യോഗ ലാഡർ ആണ് കാണുന്നത് കേട്ടോ. ആദ്യത്തെ നോക്കൂ, അനിമൽ ലൈഫ്. അതെന്താണ്? ഭക്ഷണം, നിദ്ര, മൈഥുനം, ആ ഒരു ലെവൽ, ഒരു 4 കാര്യങ്ങൾ മാത്രം അല്ലെ നമ്മൾ ചെയ്യുന്നതാണ്. അനിമൽ ലൈഫ് എന്ന് പറയുന്നതാണ്. അവരെന്താ ചെയ്യുക? ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം, സന്തോഷിക്കണം എന്നുള്ളത് മാത്രമേ അവർക്കുള്ളൂ. ആ ഒരു ലൈഫാണ് അനിമൽ ലൈഫ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് കർമ്മകാണ്ഡ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ എല്ലാ കർമ്മങ്ങളും കർമ്മകാണ്ഡത്തിൽ വരുന്നതാണ്. ഏതൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുന്നതോ അതാണ് കർമ്മകാണ്ഡം എന്ന് പറയുന്നത് കേട്ടോ. ഇനി സകാമ കർമ്മയോഗ എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ നമ്മൾക്ക് എല്ലാത്തിനും, ഇപ്പൊ നമ്മളൊക്കെ സകാമ കർമ്മമാണ് ചെയ്യുന്നത്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരു ഓഫീസിൽ പോയി നമ്മൾ ജോലി ചെയ്യുകയാണ്. അപ്പൊ പറയണം ആ എംപ്ലോയർക്ക്, അതായത് അവരുടെ ബോസ് ആ ആൾക്ക് വന്നു കഴിഞ്ഞിട്ട് നല്ലത് വരുത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരാൾ പോയിട്ട് 30 ദിവസം പോയി ജോലി ചെയ്യോ? ഇല്ല. എന്തുകൊണ്ടാണ് ജോലി ചെയ്യുന്നത്? മാസാവസാനം നമുക്ക് ശമ്പളം കിട്ടുന്നു, അതുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങൾ നടത്തണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ജോലിക്ക് പോകുന്നത്. അപ്പൊ പറയണ ഇനി മുതൽ നിങ്ങൾക്ക് ഞാൻ 3 നേരം ഭക്ഷണം മാത്രം തരാം, വേറെ ഒന്നും ഞാൻ നിങ്ങൾക്ക് തരില്ല, നിങ്ങൾ 30 ദിവസം വന്നിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്യൂ എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ചെയ്യാൻ കൂട്ടാക്കില്ല അല്ലെ? കാരണം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും പണിയെടുക്കണമെന്ന് നമ്മൾ ആലോചിക്കും. അപ്പൊ നമ്മളുടെ എല്ലാ കർമ്മങ്ങളും ഒരു ഫലം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. നന്നായി പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അതാണ് സകാമകർമ്മ യോഗ എന്ന് പറയുന്നത്. ഈ നിഷ്കാമകർമ്മ യോഗ എന്ന് പറയുന്നത് എന്താണ്? നിഷ്കാമകർമ്മ യോഗത്തില് വന്നിട്ട് അതിന്റെ ഫലങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുകയാണ്. ഞാൻ എന്താണ് ഭഗവാന് വേണ്ടിയിട്ടാണ് ആ ലെവൽ വരുന്നത്. അപ്പൊ നിഷ്കാമകർമ്മം എന്ന് പറഞ്ഞാൽ എനിക്ക് അതിന്റെ ഫലം വേണ്ട, ഭഗവാൻ എനിക്കൊരു ഡ്യൂട്ടി തന്നിട്ടുണ്ട്, ആ ഡ്യൂട്ടി ഞാൻ ചെയ്യുന്നു എന്നുള്ള ലെവലിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അത് നിഷ്കാമകർമ്മ യോഗയാകും. ഇനി ജ്ഞാനയോഗ എന്ന് പറയുമ്പോൾ എന്താണ്? അക്യുമുലേറ്റിംഗ് നോളജ്. അതായത് സൺഷൈൻ എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞതാണ് അല്ലെ? സൺഷൈനും സൺ ഡിസ്കും ഇത് സൺ പ്ലാനറ്റും. അതായത് സൂര്യന്റെ വെളിച്ചം എന്ന് പറയുന്നത് സൂര്യനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവല്ല. അപ്പൊ നമ്മൾ ഭഗവാനെ ഒരു വ്യക്തി ശൂന്യ രൂപമായിട്ട് നമ്മൾ കാണുകയാണ്. ഭഗവാന്റെ എനർജിയാണ് ഇതെല്ലാം, ഭഗവാന്റെ എനർജിയാണ്. ഭഗവാന്റെ എനർജി കൊണ്ടാണ് എല്ലാം സംഭവിക്കുന്നത്. അത് കറക്റ്റ് ആണ്. ആ റിയലൈസേഷൻ ആണ്, അതുവരെയുള്ള റിയലൈസേഷൻ ആണ് എന്തെന്ന് പറയുന്നത്? ജ്ഞാനയോഗ. അല്ലെങ്കിൽ അപ്പൊ അവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ അഷ്ടാംഗ യോഗ, നമ്മൾ നിയമ അതൊക്കെ പാലിച്ചുകൊണ്ട് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഭഗവാനെ ധ്യാനിച്ച് സമാധി വരയ്ക്കും എത്തുന്നതാണ് അത്. ഇനി അതാണ് അഷ്ടാംഗ യോഗ ഇവിടെ വരുന്നുണ്ടല്ലേ? ജ്ഞാനയോഗ. ആ അറിവ് സമ്പാദിക്കാനായിട്ട് അഷ്ടാംഗ യോഗ ചെയ്യാണ്. ആ അഷ്ടാംഗ യോഗ ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താ അറിവാ വരുന്നത്? അതിന്റെ ഉള്ളിൽ ഒരു ഭഗവാൻ ഉണ്ട്. അതായത് നമ്മളുടെ മനസ്സിൽ എന്ത് രൂപത്തിലുണ്ട്? ചതുർബാഹു രൂപത്തിൽ ഒരു ഭഗവാൻ ഉണ്ട് അല്ലെ? ആ ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവ് നമ്മൾക്ക് കിട്ടുകയാണ്. നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലും ചതുർബാഹു രൂപത്തിലുള്ള ഒരു ഭഗവാനുണ്ട്. ആ ഭഗവാനാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. അത് ഒരു സൺ പ്ലാനറ്റ് എന്നുള്ള ലെവലിലാണ്. സൺ ഡിസ്ക് എന്നുള്ള ലെവലിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് എന്താണ്? ഭക്തിയോഗം എന്ന് പറയുന്നത് എന്താണ്? ആ ഓടക്കുള്ളിൽ നിന്ന് യഥാർത്ഥ ഭഗവാന്റെ രൂപം നമ്മൾ അറിയാണ്. അതാണ് നമ്മളൊരു ടീച്ചർ സ്കൂളിലും വീട്ടിലും ഒരേ ആൾ തന്നെയാണെങ്കിലും 2 വ്യത്യാസം ഉണ്ട് അല്ലേ? വീട്ടിലുള്ള ആൾക്കാണ് ഫുൾ മാനറിസംസ് ഉള്ളത്, അവരിൽ ടീച്ചറും ഉണ്ട്, ആ വീട്ടമ്മയുണ്ട്. പക്ഷെ ആ ടീച്ചറിൽ എന്ന് പറയുന്ന ആളിൽ വന്നിട്ട് ഒരു വീട്ടമ്മയില്ല.
അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പൂർണ്ണമായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് ഇതെന്ന് പറയുന്നത് ഭക്തിയോഗം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ലാഡർ ആണ് പറയുന്നത്. ഇവിടെ നിന്ന് നമ്മൾ മേലേക്ക് പോവുകയാണ്. അപ്പൊ ഇതിനി പ്രോഗ്രസീവ് യോഗ ലാഡർ എന്ന് പറയുന്നതാണ് നമ്മുടെ ഭക്തി യോഗം. നമ്മൾ ചെയ്യുമ്പോൾ നമ്മളോട് ഭഗവാൻ ചെയ്യാൻ പറയുന്നത് ഇതാണ്. നമ്മൾ അനിമൽ ലൈഫിലാണ് ഉണ്ടായിരുന്നത്, ഇപ്പോഴും നമ്മൾ അനിമൽ ലൈഫിലാണ് ഏകദേശം ഉള്ളത്. അതിന് അറ്റ്ലീസ്റ്റ് വന്നിട്ട് നമുക്ക് ഭഗവത്ഗീത ഹരകൃഷ്ണ മാത്രം ജപിക്കണം എന്നുള്ള ലെവലിൽ നമ്മൾ എത്തിയിട്ടുണ്ട് അല്ലേ. അവിടെ കർമ്മകാണ്ഡ വരുന്നു, സകാമ കർമ്മയോഗ വരുന്നു, നിഷ്കാമ കർമ്മയോഗ, എല്ലാതും ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുന്ന ലെവലിൽ എത്തുമ്പോൾ എന്തുണ്ടാവുന്നു? സാധനാഭക്തി നമ്മൾ ചെയ്യാണ്. സാധനാഭക്തി എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? ഹരകൃഷ്ണ മന്ത്രം ജപിക്കുന്നു, പത്രം പുഷ്പം ഫലം, ഭഗവാനെ കുറിച്ച് പ്രസാദം വെക്കുന്നു, ആ പ്രസാദം നമ്മൾ കഴിക്കുന്നു. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. അങ്ങനെ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയുന്നു. ഭഗവാനുള്ള പ്രേമഭക്തി, ഭാവഭക്തി പ്രേമഭക്തിയും വരെയാണ് ആ ലെവലിലേക്ക് എത്തുക. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇത് ഷോർട്ട് കട്ട് മെത്തേഡാണ്. അത്രയും വേഗത്തില് ഈ ജന്മങ്ങൾ കൊണ്ട് തന്നെ, ഈ ഒരു ജന്മം കൊണ്ട് തന്നെ നമുക്ക് ഭഗവാനിലേക്ക് എത്താം. മറ്റേന്ന് പറയുന്നത് എത്രയോ ജന്മങ്ങൾ എടുത്തിട്ടാണ് ജ്ഞാനയോഗം വഴിക്ക് നമ്മൾ പോകുമ്പോൾ എത്താനായിട്ട് സാധിക്കുള്ളൂ. ഇതും എല്ലാം കൂടി കമ്പാരിസൺ ആണ് കേട്ടോ. ഇതിൽ അനിമൽ ലൈഫ് നോക്കിക്കോളൂ. ഇതില് ഏറ്റവും അവസാനത്തെ എക്സ്പ്രസ് എലിവേറ്റർ ആണ്. എക്സ്പ്രസ് എലിവേറ്ററിലാണ് എന്താണ്? സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തിയിലാണ്. പക്ഷെ എല്ലാവരും എത്തുന്നത് പ്രേമഭക്തിയിലാണ്. നോക്കിക്കോളൂ. ഇത്രയും ഘട്ടങ്ങൾ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആണ് അവര് ഭക്തി യോഗത്തിൽ എത്തുന്നത്. പക്ഷെ ഇവിടെയോ നേരെ സറണ്ടർ ആണ് ഭഗവാനോടുള്ള. അത് ശുദ്ധഭക്തന്മാരുടെ സംസർഗത്തിൽ അവരോട്, ഗുരുവിനെ നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിച്ചിട്ട് നമ്മൾ സാധനാഭക്തി ചെയ്യുമ്പോൾ എന്തുണ്ടാവുന്നു? നമ്മൾ ആ ആത്മീയ ഗുരു നമ്മളെ കൈപ്പിടിച്ചുകൊണ്ട് എവിടേക്ക് എത്തിക്കും? ഭഗവാന്റെ അടുത്ത് എത്തിക്കും. നമ്മൾ ഇന്നലെ ഒരു വിറകുംകൊള്ളിയുടെ കാര്യം പറഞ്ഞു അല്ലെ. വളരെ വേഗത്തിൽ ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. സഖ യജ്ഞ പ്രജാ സൃഷ്ട പുരോവാച പ്രജാപതി അനേന പ്രസവിശ്വാദ്യ മേഷവോ തിഷ്ട കാമതു. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉത്പാദിപ്പിച്ച ശേഷം അവരെ എങ്ങനെ ആശീർവദിച്ചു? ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ എന്താ പറഞ്ഞത്? ഈ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞങ്ങള് തന്നിട്ട് പറയും ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക എന്ന് പറയും. അപ്പൊ യജ്ഞങ്ങൾ എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾക്കറിയാം എന്താണ്, യുധിഷ്ഠിരൻ എന്താണ് രാജസൂയ യാഗം അനുഷ്ഠിച്ചു. എന്താണ് കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോ എന്താണ് ഭഗവാനെയാണ് നമ്മൾ ഇരുത്തിയത് അല്ലെ. എന്താണ് അഗ്രപൂജ എന്ന് പറയും. അതായത് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആളെയാണ്, ഈ ലോകത്തിലുള്ള ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആളെയാണ് പൂജിക്കാനായിട്ട് ഇരുത്തുക. അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ സഹദേവനാണ് നമ്മൾക്ക് ഭഗവാനാണ് ഏറ്റവും യോഗ്യനായിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ ഇരുത്താണ്. അപ്പൊ എല്ലാവർക്കും സമ്മതമായിരുന്നു. എന്നിട്ട് ഭഗവാനെ വെച്ചിട്ടാണ് പൂജിക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. എപ്പോഴും എന്താണ്, എന്ത് ഈ യാഗം നടത്തുകയാണെങ്കിലും യജ്ഞം നടത്തുകയാണെങ്കിലും അതിന്റെ ഫലം ആർക്ക് വേണ്ടിയാണ് നമ്മൾ കൊടുക്കേണ്ടത്? ഭഗവാന് വേണ്ടിയിട്ടാണ്. അപ്പൊ വന്നിട്ട് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ സ്വയം സന്നിഹിതനായിരുന്നു. അപ്പൊ ആ ഭഗവാന് വേണ്ടിയിട്ടാണ് യുധിഷ്ഠിരൻ സമർപ്പിച്ചത് അല്ലെ. ആ സമയത്താണ് ശിശുപാലൻ ഒരുപാട് എന്താണ് ഭഗവാനെ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം ഭഗവാൻ ശിശുപാലന്റെ കഥ കഴിക്കുന്നത്. എന്താണ് 100-ന് മേലെ പറയുമ്പോൾ. അപ്പൊ ഈ യജ്ഞത്തെ കൊണ്ട് അപ്പൊ എന്താ പറയുന്നത്? എല്ലാ യജ്ഞങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടത്? മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ സുഖം ജീവിതം. അപ്പൊ ഇവിടെ പറയുന്നത് നിങ്ങളുടെ ഭൗതിക ജീവിതത്തിനും അതിനുശേഷം ആത്മീയ ജീവിതത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ യജ്ഞങ്ങൾ ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ കൃഷ്ണനുമായുള്ള ബന്ധം വിസ്മരിച്ചു പോയതുകൊണ്ട് ഭൗതിക പരിമിതിയിൽപ്പെട്ടവരാണ് ഭക്തരായ ഈ പ്രപഞ്ചത്തിലെ ജീവാത്മാക്കളെല്ലാം. അങ്ങനെ യജ്ഞാനം കൊണ്ട് അവർക്ക് ഈ ലോകത്തിലുള്ള കാലത്തോളം ഉത്കണ്ഠ കൂടാതെ സുഖമായി ജീവിക്കുവാനും ശരീരം നശിച്ച ശേഷം ദൈവ സാമ്രാജ്യത്തിൽ എത്തിച്ചേരുവാനും കഴിയുമെന്ന് ഇതാണ് ബദ്ധരായ ജീവാത്മാവിന് വേണ്ടിയുള്ള സമഗ്രമായ പദ്ധതി. അതാണ് പറയുന്നത്. നമ്മൾക്ക് ഇപ്പോഴും വരുന്ന ഒരുപാട് ദുഃഖങ്ങളുണ്ടല്ലേ, ആ ദുഃഖങ്ങളെയും നീക്കം ചെയ്യും. ഭൗതിക ജീവിതത്തിലെ ദുഃഖങ്ങളെയും നീക്കം ചെയ്യും. പിന്നെ എന്താ തരും? ആത്മീയ ജീവിതം നമുക്ക് ലഭിക്കും. ഭഗവാന്റെ നാമത്തിലേക്ക് പോവാം യജ്ഞങ്ങൾ ചെയ്താൽ. അപ്പൊ എന്ത് യജ്ഞമാണ് നമുക്ക് കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത്? നാമസങ്കീർത്തന യജ്ഞം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ യുഗത്തിൽ സങ്കീർത്തന യജ്ഞം അഥവാ ദൈവനാമോച്ചരണമാണ് വേദോപദിഷ്ടം ആയിട്ടുള്ളത്. ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്തഃ ശ്രേയപരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാം. അപ്പൊ ഇവിടെ ദേവന്മാരുടെ യജ്ഞങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞു അല്ലെ, ആരൊക്കെയാണ്? സൂര്യൻ, വിഷ്ണു ഭഗവാന്, സൂര്യന്, ശിവന്, ഗണപതി, ദുർഗ. ഇതാണ് പഞ്ച ഉപാസന എന്ന് പറയുക. അപ്പൊ സാധാരണ ചെയ്യുന്നത്. അപ്പൊ പക്ഷെ ഇവിടെ നമ്മൾക്ക് എന്താണ് ഭഗവത്ഗീത പറഞ്ഞു തരുന്നത്? ഇവിടെ എന്താണ്, ഈ ദേവന്മാരെയൊക്കെ നിങ്ങൾ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷം. അപ്പൊ കാരണം നമ്മൾ യജ്ഞങ്ങൾ ചെയ്താലാണ്, ആ ദേവന്മാരെ സന്തോഷിച്ചാലാണ് നമുക്ക് നിറയെ മഴ കിട്ടുള്ളൂ. മഴ കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മൾക്ക് എന്ത് കിട്ടുള്ളൂ? നമ്മളുടെ ധാന്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പം അതിനുവേണ്ടി യജ്ഞങ്ങൾ ചെയ്യണം. ദേവന്മാരുടെ പ്രീതിക്കും അപ്രീതിയും മനുഷ്യന്റെ യജ്ഞാനുഷ്ഠാനങ്ങളെ ആശ്രയിച്ചിരിക്കും. യജ്ഞങ്ങൾ ചെയ്യുമ്പോഴും സർവ്വയജ്ഞ ഉപഭോക്താവ് എന്ന നിലയ്ക്ക് വിഷ്ണു പൂജിക്കപ്പെടുന്നു. എല്ലാ യജ്ഞങ്ങളുടെയും പ്രധാന ഉദ്ദേശം ഭഗവാനാണ്. അപ്പൊ എന്താ പറയുന്നത്, ഇപ്പൊ നമ്മൾ മറ്റുള്ള ദേവന്മാർക്കാണ് യജ്ഞങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും അതിന്റെ ഫലം ആർക്കാണ് പോകുന്നത്? ഭഗവാനാണ് പോകുന്നത്. അതായത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള വർഷിപ്പാണ് ദേവതാ വർഷിപ്പ് എന്ന് പറയുന്നത്. ഡയറക്റ്റ് ആയിട്ടുള്ള വർഷിപ്പ് എന്ന് പറയുന്നത് വിഷ്ണു ആരാധനയാണ്. കാരണം വിഷ്ണു ആരാധന ചെയ്യുമ്പോൾ, വിഷ്ണുവിന്റെ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ എല്ലാ ദേവതമാരും ഓട്ടോമാറ്റിക് ആയിട്ട് എന്തുണ്ടാവും? പ്രീതിപ്പെടും. എന്നാൽ ഓരോ ദേവന്മാർക്കും നമ്മൾ പൂജ ചെയ്യുമ്പോഴോ ആ ദേവൻ വന്നു കഴിഞ്ഞിട്ട് ഭഗവാനോട് പെർമിഷൻ ചോദിക്കുകയാണ്, ഇവർക്ക് ഈ അനുഗ്രഹം കൊടുക്കണോ, ഭഗവാൻ സാങ്ഷൻ ചെയ്യണം, അപ്പൊ നമ്മൾക്ക് സാങ്ഷൻ ലഭിക്കും. അതൊരു ഇൻഡയറക്റ്റ് മെത്തേഡാണ്. അപ്പൊ മെയിൻ ആയിട്ട് ആരെയാണ് പൂജിക്കുന്നത്? നമ്മള് ഏത് ദേവന്മാരെ പൂജിച്ചാലും അതിന്റെ ഫലം ആർക്കാണ് അൾട്ടിമേറ്റ് ആയിട്ട് പോകുന്നത്? വിഷ്ണു ഭഗവാനാണ്. വേദങ്ങൾ പറയുന്നു, യജ്ഞാചരണം സർവ്വകർമ്മങ്ങളെയും പവിത്രീകരിക്കും. ഇതാണ് ഇത് നമ്മൾ കണ്ടതാണ് അല്ലേ? ഇതെന്താണ്? ഭഗവാനിന്റെ വേദങ്ങളിൽ നിന്നാണ് നമുക്ക് അറിയുന്നത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ഡ്യൂട്ടികളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യുന്നു? യജ്ഞങ്ങൾ ചെയ്യുന്നു. യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാകുന്നത്? നന്നായി മഴ പെയ്യുന്നു. മഴ പെയ്യുമ്പോഴോ അത്രയധികം ധാന്യങ്ങൾ ഉണ്ടാവും. ആ ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ എന്തുണ്ടാക്കുന്നു? പ്രസാദം ഉണ്ടാക്കുന്നു. ഭക്ഷണം പാകം ചെയ്ത് ആർക്ക് സമർപ്പിക്കുന്നു? ഭഗവാന് സമർപ്പിക്കുന്നു. ആ ഭഗവാന് പ്രസാദം വെക്കുന്നതും ഒരു യജ്ഞാണ്. യജ്ഞങ്ങളുടെ പ്രകടനത്തിലൂടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തനങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നു. യജ്ഞത്തിന്റെ പ്രകടനത്തിലൂടെ ഒരാളുടെ ഭക്ഷണ സാധനങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. ഒപ്പം വിശുദ്ധീകരിക്കപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നതിലൂടെ ഒരാളുടെ നിലനിൽപ്പ് ശുദ്ധമാകും. അസ്തിത്വത്തിനെ ശുദ്ധീകരിക്കുന്നതിലൂടെ ബുദ്ധി ശുദ്ധമാകുന്നു. കൂടാതെ ബുദ്ധി വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഒരാൾക്ക് മോക്ഷപാതയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയും. ഇവയെല്ലാം കൂടി ചേർന്ന് ഇന്നത്തെ സമൂഹത്തിന്റെ വലിയ ആവശ്യകതയായ കൃഷ്ണാബോധത്തിലേക്ക് നയിക്കുന്നു. യജ്ഞം ചെയ്യുമ്പോൾ എന്താണ്? ആ ഭക്ഷണ പദാർത്ഥങ്ങളിൽ പാപല്യാണ്ടാവും. നമ്മൾ പറഞ്ഞ ഒരു വെജിറ്റബിൾ കട്ട് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഒരു ജീവനുള്ള വസ്തുവിൽ നിന്നാണ് അത് എടുക്കുന്നത്. അതിന് വേദനിക്കാം, വിഷമം തോന്നാം അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അതെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു. ഭഗവാൻ ഏറ്റെടുക്കുകയാണ് എല്ലാം. അപ്പൊ അങ്ങനെ എന്തുണ്ടാവുന്നു? നമ്മുടെ അസ്തിത്വം ശുദ്ധീകരിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി, അപ്പൊ വേണ്ടാത്ത ചിന്തകൾ നമ്മൾക്ക് വരില്ല. അപ്പൊ എന്തുണ്ടാവുന്നു? ബുദ്ധി വിശദീകരിക്കപ്പെടുമ്പോൾ എന്തുണ്ടാവും? ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കും. എങ്ങനെയാണ് ഈ മരണത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റുക എന്നുള്ള അറിവ് നമ്മൾക്ക് ലഭിക്കും. അങ്ങനെ ഈ സമൂഹത്തിന്, അപ്പൊ എല്ലാവരും ആ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ എന്താ ഉണ്ടാവുക? ഇവിടെ വഴക്കുകൾ ഉണ്ടാവില്ല, കൊലകൾ നടക്കില്ല, രാഷ്ട്രീയ സ്പർദ്ധകൾ ഉണ്ടാവില്ല, ഒരു സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഭഗവാൻ സമർപ്പിക്കുന്ന ആഹാരങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. താഴെ ചൈതന്യ മഹാപ്രഭുവാണ്. ഇഷ്ടാൻ ഭോഗാഹി ബോധേ എവ ദാസ്യന്തേ യജ്ഞഭാവിതാകാതൈർദത്താനപ്രദായേഭ്യോ യോ ഭുങ്ക്തേസ്തേന ഏവ സഖ. ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാർക്ക് ഉള്ള യജ്ഞങ്ങൾ വിധിക്കപ്പെട്ടിരിക്കുന്നത്. അതാണ് ഭഗവാന്റെ മഹാത്മ്യം അറിയാത്ത ആൾക്കാർക്ക്. ഭഗവാനാണ് പരമദൈവത്വം പുരുഷൻ എന്ന് അറിയാത്ത ആൾക്കാർ എന്ത് ചെയ്യും? ഓരോ ദേവതമാരെ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കും. സാധാരണ മനുഷ്യർക്ക് പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്ന യജ്ഞങ്ങൾ ഒഴിച്ചുകൂടാനാവാത്തവയാണ്. അതാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. ജീവിതത്തിന് അത്യാവശ്യമായ ചൂട്, വെളിച്ചം, വെള്ളം, വായു, സൂര്യപ്രകാശം, നിലാവ്, മഴ ഇവയൊന്നും തന്നെ മനുഷ്യനെ ഉത്പാദിപ്പിക്കാൻ സാധിക്കുന്നതല്ല. അപ്പൊ എന്താ പറയുന്നത്? നമുക്ക് മഴ ഉണ്ടാക്കാൻ പറ്റില്ല, വെള്ളം, സൂര്യപ്രകാശം ഇതെല്ലാം. അപ്പൊ ആ ദേവതമാരെ നമ്മൾ പ്രീതിപ്പെടുത്തണം എന്നാണ് പറയുന്നത്. അപ്പൊ ആ ദേവതമാരെ പ്രീതിപ്പെടുത്തുമ്പോൾ എന്തുണ്ടാവും? ഇതെല്ലാം നമുക്ക് ഇഷ്ടത്തിന് ലഭിക്കും. അപ്പൊ നമ്മള് സുഖസമ്പൂർണമായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. അതിന് പകരം എന്താണ് നമ്മളോട് പറയുന്നത്? ഇവരെ ഓരോരുത്തരെയായി പ്രീതിപ്പെടുത്തുന്നതിന് പകരം ഭഗവാൻ വിഷ്ണുവിനെ യജ്ഞം ചെയ്യൂ. ഭഗവാൻ വിഷ്ണുവിനെ യജ്ഞം ചെയ്താൽ എല്ലാവരെയും പ്രീതിപ്പെടുത്തുന്ന മാതിരിയാണ്. അതാണ് ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾക്ക് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ നമ്മുടെ ജീവിതം ഈശ്വരദത്തങ്ങളായവയെ ആശ്രയിച്ചിരിക്കുന്നു. ഈശ്വരദത്തങ്ങളായ വിഭവങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്കായി മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാതെ ഭൗതിക അസ്തിത്വത്തിൽ അധികം കുടുങ്ങിപ്പോകുന്നവർക്ക്, ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് കിട്ടും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഇത് ഭഗവാനെ ഒന്നും ആലോചിക്കാണ്ട് ഇതെല്ലാം എനിക്കുള്ളതാണ് എന്നുള്ള ലെവലിൽ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ, ഭഗവാനെ ഓർക്കാതെ ചെയ്യുമ്പോൾ അതിനുള്ള ശിക്ഷകൾ നമുക്ക് ലഭിക്കും. അതാണ് നമ്മൾക്ക് ഈ കോവിഡ് അങ്ങനെയൊക്കെ ഒരുപാട് അസുഖങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ. ഒരുപാട് നമ്മളുടെ നിയന്ത്രണത്തിലാണോ ഈ കാര്യങ്ങളെല്ലാം? അല്ല, എത്ര വലിയ മാളിക. ഒന്നും വേണ്ട, നമ്മൾ വയനാട്ടിൽ പ്രളയം വന്നു, ഒരു ഭൂഭാഗം മുഴുവൻ ഒരു ദിവസം നശിച്ചു പോയി. എത്രയോ ആൾക്കാർ എഫേർട്ടാണെന്ന് ആലോചിച്ച് നോക്കൂ അവിടെ നശിച്ചു പോയത്. എത്രയോ കാലങ്ങളായിട്ട് അവരെ കഷ്ടപ്പെട്ട് സമ്പാദിച്ച ഇതൊക്കെയാണ്. അപ്പൊ നമ്മളുടെ കയ്യിലല്ല ഇതൊന്നും. അപ്പൊ എല്ലാം ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. യജ്ഞശിഷ്ടാശിന സന്തോ മുച്ചന്തേ സർവ കിൽബിഷൈഹി ഭുജ്യതേതോ ത്വകം പാപയേ ഭജന്ത്യാത്മകാരണ. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വപാപങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്.
അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് ഭക്ഷണം സമർപ്പിക്കണം. ഭഗവത് ഭക്തന്മാർ എപ്പോഴും കൃഷ്ണനിൽ പ്രേമബദ്ധരാകയാൽ ഭഗവാന് നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കുകയില്ല. തനിക്ക് മാത്രമായോ ഇന്ദ്രിയ സന്ദർപ്പണത്തിനോ ആഹാരം ഉണ്ടാക്കുന്നവർ ചോരന്മാരാണെന്ന് മാത്രമല്ല പല വിധത്തിലുള്ള പാപ ഉപഭോക്താക്കളുമാണ്. ഇവിടെ കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഇത് പാപം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളായിട്ട് ഉണ്ടാക്കുന്നത് അത് നമ്മൾ പാപമായിട്ടാണ് നമ്മളെ ബന്ധിക്കുന്നത്. അതിന്റെ പാപം നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാത് അന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നമ്മൾ നേരത്തെ കണ്ടൂലേ അത്. ഇത് വേദങ്ങളിൽ നിന്നാണ് നമ്മൾ ആ സൈക്കിൾ പറയുന്നില്ലേ, അതാണ് ഇവിടെ പറയുന്നത്. മഴയുണ്ടാകുന്നു. മഴ എന്തിൽ നിന്നാ? യജ്ഞങ്ങൾ ചെയ്യുമ്പോഴാണ് ആ യജ്ഞ ദേവതകളെ പ്രസാദിക്കുന്നത്. അപ്പോഴാണ് നമ്മൾക്ക് മഴ ലഭിക്കുന്നത്, അല്ലെങ്കിൽ സൂര്യപ്രകാശം ലഭിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വായു ലഭിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾക്ക് ലഭിച്ച സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എപ്പോഴും നമ്മളൊരു സാധനം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾക്കൊരു നന്ദി വേണം അല്ലെ. ഇപ്പൊ അതാ പറയുന്നത്, നമ്മളെ എന്തെങ്കിലും നമ്മൾക്ക് ലഭിക്കാതെ നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ പറഞ്ഞു ഒരു ജോലിക്ക് നമ്മൾ പോവുകയാണെങ്കിൽ എന്തുകൊണ്ടാണ്? നമ്മൾക്കൊരു പ്രതിഫലം ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഈ ഭൗതിക ലോകത്തിൽ നമ്മളൊരു പ്രതിഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും കാലം നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് നമ്മൾക്ക് വായു, വെള്ളം, സൂര്യപ്രകാശം എല്ലാം ഫ്രീ ആയിട്ട് തരുന്ന ഭഗവാനെ കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ? ആ ഭഗവാന് വേണ്ടി തിരിച്ചെന്തെങ്കിലും ചെയ്യണം നമ്മൾ ആലോചിക്കാറുണ്ടല്ലോ. അതാണ് യജ്ഞം എന്ന് പറയുന്നത്. മനുഷ്യന് ഭക്ഷ്യയോഗ്യമായത് ധാന്യങ്ങളും പച്ചക്കറികളുമാണ്. അതുകൊണ്ട് കൃഷി ഭൂമിയിലെ ഉൽപ്പന്നങ്ങളെയാണ്, ഫാക്ടറി ഉൽപ്പന്നങ്ങളെ അല്ല നിലനിൽപ്പിനായി. അപ്പൊ ഇവിടെ എന്താ പറയുക, നമുക്ക് ഫാക്ടറികളുണ്ട്, അവിടെയാണെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറയാം. പക്ഷെ ആ ചെടികൾ എവിടെ നിന്നാണ് വരുന്നത്? ചെടികൾ ഒരു ഫാക്ടറിക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ അത് എന്തിനെയാണ്? മഴയെ ആശ്രയിച്ചിരിക്കുന്നു. മഴ പെയ്തില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? വരൾച്ച വരും, എല്ലാം നശിച്ചു പോകും അല്ലെ. അപ്പൊ മഴ വേണം. അപ്പൊ ഈ യജ്ഞാധിപന്മാർ ദേവതമാരെ പ്രസാദിക്കുമ്പോഴാണ് മഴ വരുന്നത്. അപ്പൊ ഈ കലിയുഗത്തിൽ നമ്മളോട് എന്താ ചെയ്യാൻ പറയുന്നത്? സങ്കീർത്തന യജ്ഞമാണ്. കൃഷ്ണ ഭഗവാനെ പൂജിക്കുമ്പോൾ അവിടുത്തെ വിഭിന്ന അവയവങ്ങളാണ് ഈ ദേവതമാരൊക്കെ. അപ്പൊ ഭഗവാനെ പൂജിക്കുമ്പോൾ എല്ലാ അവയവങ്ങളും തൃപ്തിപ്പെടും അല്ലെ. നമ്മളുടെ ഉദരത്തിലേക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെ. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാ ദേവതമാരും പ്രീതിപ്പെടും. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേന പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമപുരുഷനിൽ നിന്ന് നേരിട്ട് ഉദ്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവ്വവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നും കുടികൊള്ളുന്നത്. യജ്ഞത്തിന്റെ പ്രാധാന്യമാണ് പറയുന്നത്. ഇപ്പൊ എന്താണ്? വേദങ്ങളിലാണ് യജ്ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ ഓരോ ദേവതമാർക്കും ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഈ വേദങ്ങൾ ആരുണ്ടാക്കിയതാണ്? ഭഗവാൻ ഉണ്ടാക്കിയതാണ്. പരമദിവ്യോത്തമപുരുഷനിൽ നിന്ന് നേരിട്ട് വന്നതാണ്. അതുകൊണ്ട് യജ്ഞകർമ്മങ്ങളിലാണ് എന്താണുള്ളത്? നമ്മളുടെ ആ ഒരു പുരോഗതി ഉള്ളത്. എല്ലാം യജ്ഞത്തിൽ അധിഷ്ഠിതമാണ് എന്നാണ് പറയുന്നത്. എപ്പോഴും ഭഗവാനെ ഓർമ്മിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൗതിക ലോകം വീണ്ടും വീണ്ടും കൂടുതൽ അധപ്പതനത്തിലേക്കാണ് പോവുക എന്നുള്ളത് പറയുകയാണ് ഇവിടെ. കർമ്മബന്ധമായ നിർദ്ദേശങ്ങളുടെ സമാഹാരമാണ് വേദങ്ങൾ. വേദോപദിഷ്ടമല്ലാത്ത കർമ്മം വികർമ്മം, ആധികാരികമല്ലാത്തതും പാപകരവുമാവുന്നു. അപ്പൊ ഇനി 3 തരത്തിലുള്ള കർമ്മങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. എന്താണ്? സകർമ്മം, അകർമ്മം, വികർമ്മം. സകർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫലം ഇച്ഛിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, അതാണ് സകർമ്മം എന്ന് പറയുന്നത്. അകർമ്മം എന്ന് പറയുന്നത് എന്താണ്? എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്നത്, അതാണ് അകർമ്മം എന്ന് പറയുന്നത്. വികർമ്മം എന്ന് പറയുന്നത് ശാസ്ത്രത്തിന് അനുസരിച്ചല്ലാണ്ട് നമ്മൾ ചെയ്യുന്നത്. മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ഇപ്പൊ മാംസാഹാരമൊക്കെ നമ്മൾ ജന്തുക്കളെ കൊന്ന് കഴിക്കുന്നതൊക്കെ വികർമ്മമാണ്. അത് ശാസ്ത്രത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പൊ അതാണ് വികർമ്മം. അപ്പൊ ശാസ്ത്രത്തിന് അനുസരിച്ചല്ലാണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം വികർമ്മമാണ്. എല്ലാം ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമ്മൾക്ക് പാപങ്ങളും പുണ്യങ്ങളും ഉണ്ടാകുന്നില്ല. അത് അകർമ്മമാണ്. നമ്മൾ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കില്ല, പക്ഷെ എനിക്ക് കാര്യം നടക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് എന്തെന്ന് പറയുന്നത്? സകർമ്മം. അപ്പൊ സകർമ്മം കൊണ്ട് ചെയ്യുന്ന ആൾക്ക് ഉപകാരമുണ്ട്, മറ്റുള്ളവർക്ക് ദ്രോഹം ഉണ്ടാവില്ല. അകർമ്മം കൊണ്ട് എന്താ? ആ ചെയ്യുന്ന ആൾക്കും മറ്റുള്ളവർക്കും ഉപകാരമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ പാപപ്രതികരണങ്ങളും ഇല്ല, അവിടെ പുണ്യപ്രതികരണങ്ങളും ഇല്ല. ഇനി വികർമാണെങ്കിലോ അത് ചെയ്യുന്ന ആൾക്കും ദ്രോഹമാണ്, മറ്റുള്ള ആൾക്കാർക്കും ദ്രോഹമാണ്. പരമദിവ്യോത്തമപുരുഷന്റെ ശാസ്ത്രശാസ്ത്രത്തിൽ നിന്ന് നേരിട്ട് രൂപം കൊണ്ടവയാണ് വേദനിർദ്ദേശങ്ങൾ. ഓരോ ഇന്ദ്രിയത്തിലൂടെയും മറ്റിന്ദ്രിയങ്ങളുടെ പ്രവൃത്തികൾ ചെയ്യാൻ ഭഗവാന് പ്രയാസമില്ല. ഭൗതിക സുഖാസ്വാദനത്താൽ അസക്തരായ ബന്ധാത്മാക്കളെ അവരുടെ വഴിപിഴച്ച ആഗ്രഹങ്ങളെ നിറവേറ്റി മിഥ്യാസുഖങ്ങൾ അനുഭവിച്ച ശേഷം ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചെത്താൻ ഉതകുന്ന വിധത്തിലുള്ളവയാണ് വേദങ്ങളുടെ നിർദ്ദേശങ്ങൾ. വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാപദത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാം. വൈദിക യജ്ഞാനുഷ്ഠാനങ്ങളിലൂടെ പഠനം ചെയ്യും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്?
ഭൗതിക സുഖാസ്വാദനത്തിൽ ആസക്തരായുള്ള. അപ്പൊ ആദ്യം വേദങ്ങളിലൊക്കെ ആദ്യം കർമ്മകാണ്ഡം പറയുന്നത് ഓരോ ഈ പഞ്ച ഉപാസന എന്ന് പറഞ്ഞല്ലോ ദൈവങ്ങളുടെ, അതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അവസാനം അത് എന്തിലേക്ക് എത്തിക്കും, ഭഗവദ്ധാമത്തിലേക്ക് എങ്ങനെ പോവാം എന്നുള്ളതാണ് ഉപനിഷത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒട്ടും വിശ്വാസമില്ലാത്ത ഒരാൾക്ക് ആദ്യം ഭഗവാന്റെ അടുത്തേക്ക് ഒരു കാല് വെക്കുക എന്നുള്ളതാണ് ഈ യജ്ഞങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഈ പഞ്ചോപാസന എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ അവസാനം നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ നമ്മൾക്ക് അറിയാം എന്തെന്ന്, ഭഗവാൻ കൃഷ്ണനെയാണ്, ഭഗവാൻ വിഷ്ണുവിനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്, ഭഗവാൻ വിഷ്ണുവിന് വേണ്ടി മാത്രമാണ് നമ്മൾ കർമ്മം യജ്ഞം ചെയ്യേണ്ടത്. അതും കലിയുഗത്തിൽ നമ്മൾ നാമോച്ചാരണം ചെയ്താൽ മതി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെയാണ്. അപ്പൊ ഈ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ശരിക്കും യജ്ഞം ചെയ്യുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. ഏവം പ്രാവർത്തികം ചക്രം നാനുവർത്തയ ദീഹയ അകായുരീന്ദ്രിയാരാമോ മുഖം പാർത്ഥ സജീവതി. പ്രിയപ്പെട്ട അർജുന, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്തർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. ഇപ്പൊ നമ്മള് ഒരാളുടെ കയ്യിൽ നമ്മൾ പൈസ വാങ്ങി, കടം വാങ്ങി നിൽക്കൂ, അയാൾക്ക് നമ്മൾ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ എന്താണ്ടാവുക, അത് പാപാണോ അല്ലയോ? എല്ലാവരും സമ്മതിക്കും അത് പാപാണ് അല്ലേ? അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. യജ്ഞങ്ങൾ അനുഷ്ഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനിൽ നിന്ന് എല്ലാം ഫ്രീ ആയിട്ട് വാങ്ങുന്നു, എന്നിട്ട് ഭഗവാനെ കുറിച്ച് ഓർക്കുന്നില്ല, ഭഗവാന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ നമ്മളത് പാപല്ലേ ചെയ്യുന്നത്. അതാണ് യജ്ഞാനുഷ്ഠിതമല്ലാതെ നമ്മൾ ചെയ്യുന്ന എല്ലാ ഭൗതിക കാര്യങ്ങളും, ഭഗവാന് വേണ്ടി സമർപ്പിക്കാതെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പാപമുള്ളതാണ് എന്നാണ് പറയുന്നത്. കർമ്മയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എന്നീ 3 വഴികളിൽ ഏതിലൂടെ ആയാലും ശരി പ്രകൃതി നിയമങ്ങൾക്ക് അനുസരിച്ച് മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ളതാണ്. ഇന്ദ്രിയ സുഖാസക്തരായവർ യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് സ്വയം ശുദ്ധീകരിക്കുക തന്നെ വേണം. യജ്ഞാനുഷ്ഠാനത്താൽ പരിശീലനം സിദ്ധിച്ചവർ തീർച്ചയായും കൃഷ്ണാബോധം നേടും. യജ്ഞാദികൾ ചെയ്തിട്ടും കൃഷ്ണാബോധം ഉദിക്കുന്നില്ലെങ്കിൽ അത്തരം വൈദിക വിധികൾ വെറും സന്മാർഗ നിയമങ്ങളായി കരുതാൻ കഴിയും. എന്നാൽ എന്ത് വേണം, ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉള്ളിൽ മനസ്സോടുകൂടി ഭഗവാന് സമർപ്പിക്കണം. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഹരികൃഷ്ണ മന്ത്രം ജപിക്കണം, ഒരു റൂള്, അതുകൊണ്ട് ഫലം ഉണ്ടാവും, ഇല്ല എന്നല്ല. വേഗത്തിൽ ഫലം ലഭിക്കണമെങ്കിൽ എന്തുണ്ടാവണം, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ ഭക്തിയോട് കൂടിയിട്ട് ഹരികൃഷ്ണ മന്ത്രം ജപിക്കണം. അപ്പൊ യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടും അല്ലാന്നെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഫലം നമ്മൾക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്. യസ്ത്വാത്മാരതിരേവസ്യ ആത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞുവെക്കുകയും ആത്മാരാമനായി പ്രവർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. അപ്പൊ ആത്മാരാമൻ എന്ന് പറഞ്ഞ ആളാരാണ്? പൂർണ്ണമായും എല്ലാം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ അയാൾക്ക് ഒരാഗ്രഹമില്ല, ദുഃഖങ്ങളില്ല, സന്തോഷങ്ങളില്ല. അയാൾ നിർവികാരനാണ്. അതായത് എപ്പോഴും ശാന്തമായ മനസ്സോടുകൂടിയവനാണ്. സന്തോഷങ്ങളില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം സന്തോഷിക്കുന്നില്ല എന്നല്ല, അയാൾ ഇപ്പോഴും തൃപ്തനാണ് എന്നുള്ളതാണ്. പൂർണ്ണ തൃപ്തനാണ് എപ്പോഴും. കാരണം പ്രത്യേക ആഗ്രഹങ്ങളൊന്നുമില്ല, എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ടല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് കർത്തവ്യങ്ങളില്ല എന്നാണ് പറയുന്നത്. കൃഷ്ണാബോധം സിദ്ധിച്ച ഒരാൾക്ക് മേൽ ഭൗതിക പ്രവർത്തനങ്ങളിൽ താല്പര്യമോ ആസക്തിയോ ഇല്ലാതാകുന്നു. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രമാണ് അയാൾ ഉണ്ടാവുക. കൃഷ്ണാബോധം ഉദിക്കുന്നത് കൊണ്ട് ഒരാൾക്ക് അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് സാധിക്കാവുന്ന വിധത്തിൽ ഹൃദയ മാലിന്യമാകെ ഒഴിഞ്ഞു പോവുകയും ഭഗവാനുമായുള്ള ബന്ധത്തിന്റെ ശാശ്വതത്വത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഹരേകൃഷ്ണ മന്ത്രം പൂർണ്ണമായും ആത്മാർത്ഥതയോടെ ജപിച്ചുകൊണ്ട് നമ്മൾ മുന്നേറുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലത്തെ എല്ലാ മാലിന്യങ്ങളും പോയിട്ട് ഒരു ശുദ്ധ ഭക്തന്റെ ലെവലിലേക്ക് നമ്മൾ എത്തും എന്നാണ് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വേറെ പ്രത്യേകിച്ച് ജ്ഞാനുഷ്ഠാനങ്ങളൊന്നും ചെയ്യണ്ട എന്നാണ് പറയുന്നത്, ഹോമങ്ങളൊന്നും. നൈവ തസ്യ കൃതേനാർത്ഥോ ന കൃതേനേഹ കശ്ചന നചാസ്യ സർവഭൂതേഷു കച്ചിതർത്തവ്യപാത്രയക. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിലെത്തിയ ഒരാള്, അത് നമ്മൾക്കൊന്നും സാധ്യമല്ല, അത്ര എളുപ്പമൊന്നുമല്ല. ആ ഒരു അവസ്ഥയിലെത്തിയ ആൾക്ക് വിശപ്പും ദാഹമൊന്നും ഉണ്ടാവില്ല. കാരണം ഒരു ശരീരത്തിനെ പോലും മറന്നുപോയി കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ധ്രുവ മഹാരാജാവൊക്കെ ലാസ്റ്റ് എന്താണ്ടായിരുന്നു, 5 വയസ്സിൽ അവസാനം ശ്വാസോച്ഛ്വാസം മാത്രം നിലനിർത്തി ഇത് പിടിച്ചുകൊണ്ടാണ് അവര് തപസ് ചെയ്തത് അല്ലെ. എന്നിട്ട് കൊണ്ട് അവർ മരിച്ചു ഇല്ല, അവരുടെ ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു ഇല്ല. ആലോചിച്ച് നോക്കൂ. അപ്പൊ അതാണ് ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ എന്താണ്, ഒന്നിനും ആഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്തുകൊണ്ടാണ് വേറൊരാളെ ആശ്രയിക്കേണ്ടി വരുന്നത്? നമ്മൾക്ക് ആഹാരങ്ങൾ, നമ്മൾക്ക് ഭക്ഷണം വേണം. ഭക്ഷണം ആവശ്യമുള്ളത് കൊണ്ടാണ് നമുക്ക് ചെടിയെ ആശ്രയിക്കേണ്ടി വരുന്നത് അല്ലെ. വെജിറ്റബിൾസ് വേണം എന്നുള്ളത്. നമ്മൾക്ക് എന്തെങ്കിലും പുറത്ത് നടന്നു പോകാൻ പറ്റാത്ത ഒരു സ്ഥലമാണെങ്കിൽ നമുക്കൊരു വെഹിക്കിൾ വേണം. അപ്പൊ നമ്മൾ ഒന്നിലൊരു കാറ് വേണം. ഭൗതിക കാര്യങ്ങളായാലും ശരി. എന്തുകൊണ്ടാണ് നമ്മുടെ ഡിപ്പെൻഡൻസി? നമ്മുടെ ആഗ്രഹം. നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ, ആ ആഗ്രഹ പൂർത്തിക്ക് വേണ്ടിയിട്ടാണ് മറ്റുള്ളവരുടെ സഹായം ആവശ്യമുള്ളത്. നമ്മൾക്ക് ഒരു ആഗ്രഹവും ഇല്ല എന്നുണ്ടെങ്കിലോ നമ്മൾക്ക് ഒരാളുടെയും ആവശ്യമില്ല. അതാണ് ഇവിടെ പറയുന്നത്, അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതില്ല. കൃഷ്ണാബോധവനായ ഭക്തൻ ദേവന്മാരിലോ മനുഷ്യരിലോ അഭയം തേടുകയില്ല. ആത്മജ്ഞാനിക്ക് വിഹിതമായ ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യതയില്ല. ഇപ്പൊ നമ്മൾക്ക് വിശപ്പും ആഗ്രഹം ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രവൃത്തി ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതുമില്ല. ആരുമായിട്ട് അറ്റാച്ച്മെന്റ് ഇല്ലല്ലോ, എല്ലാം വിട്ടിട്ടല്ലേ ഇരിക്കുന്നത്. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ
പരമാപ്നോതി പുരുഷ. അതുകൊണ്ട് കർമ്മഫലാകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലെത്തിക്കും. ഇതാണ് നിഷ്കാമ കർമ്മം. അല്ലെങ്കിൽ അകർമ്മവും ഇതിന്റെ അടുത്ത ലെവലാണ് അകർമ്മം എന്ന് പറയുന്നത്. ഒരു പാപം ഒരു പുണ്യവും ഇല്ലാത്ത അവസ്ഥ. നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത് നമ്മൾ എല്ലാം ഭഗവാനെ സമർപ്പിക്കുന്നു എന്നുള്ള ലെവൽ തന്നെയാണ് ഉള്ളത്. അതായത് ഫലാകാംക്ഷ ഇല്ലാത്ത കർമ്മത്തിനാണ് നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. അത് പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിച്ചാകുമ്പോൾ അത് അകർമ്മമായിട്ട് മാറും. അപ്പൊ കർമ്മ, അതായത് നമ്മൾക്ക് എന്തെങ്കിലും വേണം എന്നുള്ളതിനേക്കാൾ ഉപരി ഭഗവാന്റെ സൃഷ്ടിയാണ് ഞാൻ, ഭഗവാൻ എനിക്ക് തന്ന കടമയാണ് ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും എന്നുള്ള ലെവലില് ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുമ്പോൾ ആ ഭക്തൻ എവിടെ എത്തും? പരമപദത്തിലെത്തും. പരമപദം എന്നാൽ ഭക്തന്മാർക്ക് ഭഗവാനും അവ്യക്തഗതവാദികൾക്ക് മുക്തിയുമാണ്. ഒരു നല്ല മനുഷ്യനോ അഹിംസാ നിരതനോ ആകണം എന്നത് വ്യക്തിപരമായ ആഗ്രഹമാണ്. ഭഗവത് പ്രീതിക്കായി പ്രവർത്തിക്കുക എന്നത് ഫലാകാംക്ഷ കൂടാതെയുള്ള കർമ്മവും. ഇതാണ് ഭഗവാൻ ഉപദേശിക്കപ്പെട്ട ഉത്കൃഷ്ടമായ കർമ്മം. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? ഭക്തന്മാർക്ക് ഇപ്പൊ നമ്മൾ ഭഗവാൻ ധാമത്തിൽ എത്തുന്നവരെ ഗോലോക വൃന്ദാവനിൽ ഭഗവാന്റെ അടുത്താണ് നമ്മൾ എത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ എന്താണ് ശങ്കരാചാര്യർ ഇതനുസരിച്ച് അത് മുക്തി എന്ന് പറയുന്നത് എന്താണ്? അവരെ സായുജ്യ മുക്തിയാണ്. ആ മുക്തി എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ എത്തുക എന്നുള്ളതാണ്. അതാണ് മുക്തി എന്ന് പറയുന്നത്. അവ്യക്തിഗതവാദികളുടെ മുക്തി എന്ന് പറയുന്നതാണ് ആ ബ്രഹ്മജ്യോതിയിൽ വരെത്തുന്നതാണ്. അവർ പ്രകാശമായിട്ടാണ് ഭഗവാനെ കാണുന്നത്. അപ്പൊ അതിന് മേലെ അവർക്ക് വൈകുണ്ഠ ലോകങ്ങളിലേക്കോ എന്താണ് ഗോലോക വൃന്ദാവനത്തിലേക്കോ എത്താനായിട്ട് സാധിക്കില്ല. കർമ്മണൈവ ഹി സംസിദ്ധി ആസ്ഥിതാ ജനകാദേയ ലോകസംഗ്രഹമേവാഭി സമ്പശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. എന്നാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുക? ശരിക്കും ഭഗവാൻ ഒരു കർമ്മങ്ങളും ഇല്ല അല്ലെ? എന്നിട്ടും ഭഗവാൻ എന്താ ചെയ്യുന്നത്? എല്ലാ കർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്. കാരണം ഒരു ഗുരുവിനെ സ്വീകരിച്ചു. അതുപോലെ തന്നെ അമ്മയെ സന്തോഷിപ്പിക്കാനായിട്ട് എല്ലാ ബാല്യലീലകളും അല്ലെ യശോദാമ്മ. അതുപോലെ തന്നെ ഒരു രാജാവ് ആയി കഴിഞ്ഞപ്പോൾ രാജാവിന്റെ കർമ്മങ്ങളും മുഴുവൻ നിർവഹിച്ചു. അത് കഴിഞ്ഞ് എന്താണ് ഒരു ഗൃഹസ്ഥനായപ്പോൾ ഒരു ഗൃഹസ്ഥന്റെ എല്ലാ കർമ്മങ്ങളും നിർവഹിച്ചു അല്ലെ? അതും എത്ര ഭാര്യമാരായിരുന്നു? ഓരോരുത്തരെയും അദ്ദേഹം സന്തോഷിപ്പിച്ചിരുന്നു. അപ്പൊ ഇതെന്താണ്? അദ്ദേഹം ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾക്ക് കാണിച്ചു തരാണ് എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, എങ്ങനെ ഒരു ശുദ്ധഭക്തനായിരിക്കണം. ഇതിന് എക്സാമ്പിൾ ആയിട്ട് ജനകനെയാണ് പറയുന്നത്. 12 മഹാജനങ്ങളിൽ ഒരാളാണ് ജനകൻ എന്ന് പറയുന്നത്. പൂർണ്ണ ശുദ്ധരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ജനക മഹാരാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ശരിക്കും അതിനൊരു ഇതായിട്ട് പറയാൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 കൈകൾ. ഒരു കൈകൾ അദ്ദേഹത്തിന് അനേകം ഭാര്യമാരുണ്ടായിരുന്നു ജനക മഹാരാജാവിന്റെ. അദ്ദേഹം സന്യാസിയായിട്ട് ജീവിച്ച ഒരാളല്ല, ഗൃഹസ്ഥനാണ്. രാജാക്കന്മാർക്ക് ഒരുപാട് ഭാര്യമാരുണ്ടാവുമല്ലോ അന്നത്തെ കാലത്ത്. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു കൈ ഒരു സ്ത്രീയുടെ മേലെയും മറ്റേ കൈ തീയിലാണെങ്കിൽ പോലും അങ്ങനെയൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത് ജനക മഹാരാജാവിന്. അത്രയും വിരക്തനായിരുന്നു ഉത്തര. അദ്ദേഹം ഒരു രാജാവാണ്. ആ ഒരു ക്ഷത്രിയൻ എന്തൊക്കെ ചെയ്യുന്നു അത് ചെയ്തിരുന്നു. പക്ഷെ മനസ്സ് പൂർണ്ണമായിട്ടും ഡിറ്റാച്ച്ഡ് ആയിരുന്നു, ഭഗവാനിൽ മാത്രം സമർപ്പിച്ച ഒരാളായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? അപ്പൊ ഒരു രാജാവാണെങ്കിലും എന്താണ്? യദ് യദ് ആചരതി ശ്രേഷ്ഠ. ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരാൾ എന്തൊക്കെ ചെയ്യുന്നുവോ അതെല്ലാം മറ്റുള്ളവർ അനുകരിക്കും. അപ്പൊ അവരുടെ റെസ്പോൺസിബിലിറ്റി ഭയങ്കര കൂടുതലാണ്. അപ്പൊ അവരുടെ കർമ്മങ്ങൾ പൂർണ്ണമായ ആത്മാർത്ഥതയോട് കൂടിയിട്ട് മറ്റുള്ളവർക്ക് ഒരു റോൾ മോഡൽ ആയിട്ട് വേണം അവരുണ്ടാവാനായിട്ട്. അപ്പൊ ഈ രാജാക്കന്മാരൊക്കെ അന്നത്തേക്ക് രാജർഷിമാരായിരുന്നു. ഒരു മുനിയെ പോലെയാണ് അവരുടെ മനസ്സുണ്ടായിരുന്നുണ്ടാവുക. ബാഹികമായിട്ട് അവർ എത്ര പ്രവൃത്തികളിൽ മുഴുകിയിരുന്നാൽ പോലും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? സാമാന്യ ജനങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളും എല്ലാ ജനങ്ങളും ഭക്തിയുള്ളവരായിരുന്നു. കാരണം എന്താണോ രാജാവ് ചെയ്യുന്നത് അതല്ലേ അവരും ചെയ്യുക. കൃഷ്ണാബോധം സിദ്ധിച്ച ഒരാൾക്ക് ലൗകിക കാര്യങ്ങൾ താല്പര്യമില്ലെങ്കിലും എങ്ങനെ ജീവിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും സാമാന്യ ജനങ്ങളെ ഗ്രഹിപ്പിക്കാനായി ഒരു ഭക്തൻ കർമ്മനിരതനായിരിക്കും. അതാണ് ജനക മഹാരാജാവ് ഗൃഹസ്ഥനായിരുന്നു. എന്നാൽ അതേ സമയം എങ്ങനെ ഭക്തി ഉത്സവങ്ങൾ ചെയ്യണം ഒരു ഇരുന്നു കൊണ്ട് എന്നുള്ളത് ജനങ്ങളെ പഠിപ്പിച്ചു. അത്രയും എന്താണ് സമ്പൽ സമൃദ്ധമായിരുന്നു അവരുടെ രാജ്യം എന്നാണ് പറയുന്നത്. ജനകനെ പോലുള്ളവർ ആത്മസാക്ഷാത്കാരം ലഭിച്ചവരായതിനാൽ വൈദിക വിധി പ്രകാരമുള്ള അനുഷ്ഠാനങ്ങളുടെ ആവശ്യമില്ലായിരുന്നു. ശരിക്കും ജനക മഹാരാജാവ് എന്നൊരു പൂർണ്ണ ശുദ്ധഭക്തനാണ്. അവർക്ക് എന്തും ചെയ്യേണ്ട ആവശ്യമില്ല, എപ്പോഴും ഭഗവാനെ സമർപ്പിച്ച ആളാണ്. എന്നിട്ടും എല്ലാ വിധികളും ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരുന്നു. എങ്കിലും സാമാന്യ ജനങ്ങൾക്ക് മാതൃക കാണിക്കാൻ വേണ്ടി വിഹിതങ്ങളായ അനുഷ്ഠാനങ്ങളെല്ലാം അവർ ചെയ്തു പോന്നു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ കർമ്മയോഗമാണ്. കർമ്മയോഗത്തിൽ അപ്പൊ 3 തരത്തിലുള്ള കർമ്മങ്ങളാണ്. എന്താണ്? സകർമ്മം, അകർമ്മം, വികർമ്മം. വികർമ്മം ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇപ്പൊ നമ്മളുള്ളത് സാധാരണ ആൾക്കാരുടെ സകർമ്മത്തിലാണ്. അതിൽ നിന്ന് നമ്മളെ ഉയർത്തി എവിടേക്ക് കൊണ്ടുവരണം? അകർമ്മത്തിലേക്ക്, നിഷ്കാമ കർമ്മത്തിലേക്ക്, എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുക എന്നുള്ള ലെവലിലേക്ക് നമ്മൾ എത്തണം എന്നുള്ളതാണ് നമ്മൾക്ക് ഈ പാഠത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം. കാരണം നമ്മൾ പ്രാക്ടീസിൽ കൊണ്ടുവരേണ്ട പാഠം എന്നുള്ളത്. കാരണം നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പക്ഷെ എന്നാലും എന്ത് ചെയ്യാം?
നമ്മൾക്ക് അറ്റ്ലീസ്റ്റ് ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ച് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുക. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യാവുന്ന കർമ്മങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുള്ളൂ. നമുക്കൊരു ലിമിറ്റ് വരും അല്ലെ? നമുക്ക് എന്താണ്, അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുമ്പോഴും ഇത് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ വാക്കുകളും അതിൽ പെടും, നമ്മുടെ പ്രവൃത്തികളും അതിൽ പെടും. അപ്പൊ ഓരോ വാക്ക് ഉച്ചരിക്കുമ്പോഴും നല്ല വാക്കുകളാണോ ചീത്ത വാക്കുകളാണോ നമ്മൾ ഉച്ചരിക്കുന്നത് എന്നുള്ള ഒരു ചെക്കിങ് നമ്മൾക്ക് വേണം. ഇത് ഭഗവാനെ പ്രീതിപ്പെടുത്തുമോ എന്റെ വാക്കുകൾ? ആ ലെവലിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവ ശുദ്ധീകരണം തീർച്ചയായിട്ടും നടക്കും അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ക്വസ്റ്റ്യൻസും അല്ല ചാപ്റ്ററിന്റെ അവസാനം എടുത്താ പോരെ, ഒരുമിച്ച് എടുത്താ പോരെ? ഹരേ കൃഷ്ണ. അതെ മാതാജി. ഒന്ന് പറഞ്ഞു തരാം മാതാജി. ക്വസ്റ്റ്യൻ ആൻസർ. ഒരു വ്യക്തി സന്യാസം സ്വീകരിക്കേണ്ടത് എപ്പോൾ? അതിന് ഉത്തരവിധിരിക്കാൻ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി ശേഷമാണ്. കറക്റ്റ് ആണ് മാതാജി. വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഒരാള് രാജ്യം പ്രാപിക്കാൻ സാധിക്കും. കൂടെ മാത്രം ഒരാൾക്ക് കൃഷ്ണാവബോധപരമായ സേവന കർമ്മം കൊണ്ട് ഗൃഹസ്ഥ പരമപദം പ്രാപിക്കാം എന്നുള്ളതല്ലേ? അതല്ലേ ക്വസ്റ്റ്യൻ? ഗൃഹസ്ഥന് എങ്ങനെ ദൈവ സാമ്രാജ്യം പ്രാപിക്കാൻ സാധിക്കും? അതാണ് മതി. കൃഷ്ണാവബോധപരമായ സേവന കർമ്മം കൊണ്ട് ഓരോ ഗൃഹസ്ഥനും പരമപദം പ്രാപിക്കാം എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുന്നതുകൊണ്ട് മാത്രമേ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് കൃഷ്ണാബോധപരമായ സേവന കർമ്മങ്ങൾ കൊണ്ട് ഫലോദിഷ്ടമായ കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുന്നത് കൊണ്ട് മാത്രം നമ്മൾക്ക് എത്താൻ സാധിക്കില്ല മാതാജി. അതിൽ കൃഷ്ണാബോധമായുള്ള സേവന കർമ്മം വേണം, അതായത് ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം. അപ്പൊ ഇതില് 7ാമത്തെ ശ്ലോകത്തില് ആണ് അതിന്റെ ആൻസർ വരുന്നത്. കൃഷ്ണാബോധപരമായ സേവന കർമ്മം കൊണ്ട് ഗൃഹസ്ഥന് പരമപദം പ്രാപിക്കാം എന്നുള്ളത്. 3ാമത്തെ ക്വസ്റ്റ്യൻ, കർമ്മം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? കർമ്മം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? പ്രകൃതി ത്രിഗുണങ്ങളിൽ നിന്നും ഉളവാകുന്ന വാസനകൾ അനുസരിച്ച് കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കണം മാതാജി. അതാണ് ആൻസർ. വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ കർമ്മം അനുഷ്ഠിക്കണം. ഇനി അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കും. ചെയ്തില്ലെങ്കിൽ മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കും. ഇനി ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ബന്ധമുക്തനായിരിക്കും. ഭഗവാന്റെ കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കുമ്പോൾ അയാൾ എന്നും ബന്ധമുക്തനായിരിക്കുന്നു. ഭഗവാന്റെ സംതൃപ്തിക്കായി കർമ്മങ്ങളെ നിർവഹിക്കുമ്പോൾ ഒരാൾ എന്നും ബന്ധമുക്തനായിരിക്കും. ആണ് മാതാജി. ചെയ്താൽ എന്ത് സംഭവിക്കുന്നുള്ളതിന്റെ ഉത്തരാണ്. ഭഗവാന്റെ സംതൃപ്തിക്കായി കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ ഒരാൾ ബന്ധമുക്തനായി തീരുന്നു എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. ഒരു വ്യക്തിയെ കൃഷ്ണാബോധത്തിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന പടവുകൾ. വിഷ്ണു കലിയുഗത്തിലെ 4ാമത്തെ ക്വസ്റ്റ്യൻ, കലിയുഗത്തിലെ യജ്ഞം എന്താണ്? സങ്കീർത്തന യജ്ഞം. അത് സങ്കീർത്തന യജ്ഞമാണ് മാതാജി. ഞാൻ എഴുതിയിട്ടുണ്ട്. ഒരു വ്യക്തിയെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന പടവുകൾ നമ്മൾ പറഞ്ഞില്ല. താഴത്തെ എന്തായിരുന്നു? ആദ്യത്തെ ആനിമൽ ലൈഫ്. ആ ഒരു ഇതിൽ നിങ്ങൾ കണ്ടില്ലേ? യോഗ ലാഡർ ഉണ്ടായിരുന്നില്ലേ? സുഖം പൂർത്തിയാക്കൽ കൃഷ്ണപ്രീതിക്കായി കൊണ്ട് ചെയ്യേണ്ടത്, അങ്ങനെ അതാണോ? ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കർമ്മങ്ങളെന്ന് വെച്ചാൽ ഏതൊരു പ്രവൃത്തിയും ഇന്ദ്രിയ സുഖപൂർത്തിക്കല്ലാതെ കൃഷ്ണപ്രീതിക്കായി ചെയ്യേണ്ടത് ആണ്. അതാണോ അതിന്റെ ഉത്തരം? ഇത് പടവുകൾ എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് അറിയില്ല. അതെ ഞാൻ ഒന്നുകൂടി അവിടെ, കാരണം ഇതില് ഇതും ആവാം. ആദ്യം എന്ന് പറയുന്നത് എന്താണ്, മൃഗതുല്യമായിട്ടുള്ള ജീവിതം. നമ്മൾ ആദ്യത്തെ പടവ് കണ്ടത് അല്ലെ? അത് കഴിഞ്ഞിട്ട് പിന്നെ കർമ്മകാണ്ഡം വന്നു, പിന്നെ കർമ്മയോഗം വന്നു. കർമ്മയോഗത്തിന് മേലെയാണ് എന്താണ് വന്നത്? സകാമകർമ്മം വന്നു. സകാമകർമ്മം കഴിഞ്ഞിട്ട് നിഷ്കാമകർമ്മം വന്നു. അതാണ് സാധന ഭക്തി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാല് ഭാവഭക്തി, പ്രേമഭക്തി. ഏറ്റവും ആദ്യത്തെ വന്നിട്ട് കർമ്മകാണ്ഡം. കർമ്മകാണ്ഡാണ് ആദ്യത്തെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും ആദ്യത്തെ അനിമൽ ലൈഫ് എന്നുള്ളതാണ്, മൃഗതുല്യമായിട്ടുള്ള ജീവിതമാണ്. അത് കഴിഞ്ഞാൽ കർമ്മകാണ്ഡം വരും. അത് കഴിഞ്ഞാൽ എന്താ വരുന്നത്? സകാമകർമ്മം വരും.
സകാമകർമ്മം കഴിഞ്ഞാൽ നിഷ്കാമകർമ്മം വരും. ആ നിഷ്കാമകർമ്മം എന്ന് പറയുന്നതാണ് ഇവിടെ സാധനാഭക്തി ആയിട്ട് വരുന്നത് നമ്മളുടെ. അത് കഴിഞ്ഞാൽ ഭാവഭക്തി, പ്രേമഭക്തി എന്നുള്ളതാണ് വരുന്നത്. ഭക്തിയോഗത്തിന്റെ ലാഡർ എന്ന് പറയുന്നത് അതാണ്. ബാക്കി നാളെ പറഞ്ഞാൽ മതി. വേദങ്ങൾ രൂപം കൊണ്ടത് എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞൂല മാതാജി? വേദങ്ങൾ രൂപം കൊണ്ടത് എങ്ങനെയാണ്? 7ാമത്തെ ചോദ്യം ഉണ്ടല്ലോ. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉദ്ഭവിച്ചതാണ് വേദങ്ങൾ. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉദ്ഭവിച്ചതാണ് വേദങ്ങൾ. ഇനി ബാക്കിയെല്ലാം നാളെ നോക്കാം കേട്ടോ. ശരി. ഇങ്ങനെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.